ഇടക്ക് പറഞ്ഞതുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂദാ ശരീഫിന്റെ മുന്നിൽ പോയി ചിലപ്പോൾ അതുകേട് സംഭവിക്കും എന്ന് ഭയപ്പെടുന്ന വിധത്തിൽ ചില ആളുകളെങ്കിലും ശബ്ദിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് ചിലപ്പോൾ ശ്രദ്ധയിൽപ്പെടാറുള്ള ചിന്തക്കുറവുകളായിരിക്കാം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂദാ ശരീഫിന്റെ മുന്നിൽ പോയി നിന്ന് അതിനു മുന്നിൽ വലിയ ആദരവോടെ നമ്മൾ പെരുമാറുന്നുവെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു സയ്യിദിന്റെ മുന്നിൽ വലിയ ബഹുമാനത്തോടുകൂടെ നമ്മൾ പെരുമാറുന്നുവെങ്കിൽ ജീവിച്ചിരിക്കുന്ന നാട്ടിലെ പ്രമാണിമാരുടെ നാട്ടിലെ നമ്മുടെ ദീനീ മേഖലകളിൽ നേതൃത്വം നൽകുന്ന നേതാക്കളുടെ മുന്നിൽ നമ്മൾ ആദരവും ബഹുമാനവും കൽപ്പിക്കുന്നുവെങ്കിൽ ലോകത്തെ എല്ലാ നിലക്കും ആദരവിന് അർഹതപ്പെട്ട ലോകത്തെ എല്ലാ ആദരവിനും കാരണക്കാരനായ സയ്യിദുൽ വജൂദ് ഖാതിമുൽ അംബിയാ ഷഫീഉൽ മുദനിബീന അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ആദരവ് കാണിക്കണം എന്നത് പ്രത്യേകം വയലു പറയേണ്ടതില്ല, അതിന് പ്രത്യേകം ഉപദേശം തരേണ്ടതില്ല. അതുകൊണ്ട് ഞാൻ എന്റെ ഉമ്മമാരോട് പ്രത്യേകം പറയുന്നു. എന്റെ ഉമ്മ ഒരു ദിവസം എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, മദീനത്തെ റൗളാ ശരീഫിന്റെ മുന്നിൽ ചിലപ്പോൾ ചില സ്ത്രീകൾ സ്നേഹത്തിന്റെ പേരിലാണോ എന്നെനിക്കറിയില്ല ശബ്ദമിട്ട് ഉറക്കെ സംസാരിക്കുകയും മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ വലിയ വേദന തോന്നിയെന്ന് ഉമ്മ ഒരു പ്രാവശ്യം അജ്നോ ഉമ്രക്കോ പോയി തിരിച്ചു വന്നപ്പോൾ പറഞ്ഞത് ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ്. സ്ത്രീകൾ പ്രത്യേകം ഒരു സ്ഥലത്തും ആവശ്യത്തിനല്ലാതെ ശബ്ദത്തിൽ സംസാരിക്കരുത്, അത്യാവശ്യത്തിനല്ലാതെ ഒരു സംസാരിക്കരുത്, ശബ്ദമുയർത്തരുത്. ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. പ്രത്യേകിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ പോയാൽ വലിയ ആദരവിലും ബഹുമാനത്തിലും അത് എവിടെ നിന്ന് നമ്മൾ പെരുമാറണം എന്നത് പ്രത്യേകം വയല് പറഞ്ഞു തരേണ്ടതില്ല. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ അൽഖത്താബ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജ്ലിസിലേക്ക് കയറി ചെല്ലുമ്പോ അവിടെ ചില സ്ത്രീകൾ സംസാരിക്കുന്ന ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു. വലിയ ഉച്ചത്തിൽ സംസാരിക്കുന്ന ചില ശബ്ദം ാണ് പ്രത്യേകിച്ചും സ്ത്രീകളോട് വലിയ ദയ കാണിച്ച നേതാവാണ് അതുകൊണ്ടാണ് മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിക്കുമ്പോ പറഞ്ഞത് അബൂ ഹുറൈറ നിങ്ങളുടെ സ്ത്രീകളെ നിങ്ങൾ കാരുണ്യം കൊണ്ട് പൊതിയണം. എങ്ങനെ സ്ത്രീകളെ നിങ്ങൾ കാരുണ്യം കൊണ്ട് പൊതിയണം? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ ഉപദേശമാണ്, സ്ത്രീകളോട് നല്ല കാരുണ്യം വേണം. അതേത് സ്ത്രീകളോട്? ഭാര്യനോടും ഉമ്മനോടും, ആരാന്റെ പെണ്ണ് മകളോടല്ല, അതുപോലെ മറ്റൊരാളുടെ ഭാര്യയോടല്ല, മറ്റൊരാളുടെ ഉമ്മയോടല്ല, സ്വന്തം വീട്ടിലെ ഭാര്യയോട്, സ്വന്തം കാണാനും തൊടാനും പറ്റുന്ന ആളുകളോട്, അവരോട് നല്ല കാരുണ്യം കാണിക്കണം. ചിലപ്പോൾ അവരുടെ ബുദ്ധിക്കുറവ് കൊണ്ട്, ചിന്താശേഷിക്കുറവ് കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടാത്ത ചില വാക്കുകൾ, നമുക്ക് സഹിക്കാൻ കഴിയാത്ത ചില വാക്കുകൾ അവരുടെ നാവിലൂടെ ചിലപ്പോൾ വന്നേക്കും. അത് പുറത്തു കൊടുക്കാനുള്ള മനസ്സ് വേണം. ഇന്ന് ഞാനിവിടെ വരുമ്പോ ഒരാള് ഫോണിൽ വിളിച്ചു, ഫോണിൽ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു ബാപ്പ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഇന്നോ നാളെയോ വരും, നാട്ടിലില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു എനിക്ക് ബാപ്പനെ ഒന്ന് അർജന്റ് ആയിട്ട് കാണണം. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ഞാൻ എന്റെ ഭാര്യയുമായി തെറ്റിപ്പോയി, അതുകൊണ്ട് ഉസ്താദിനെ കണ്ടിട്ടൊന്ന് പറഞ്ഞ് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു വന്നാൽ നിങ്ങൾ വിളിച്ചോളൂ, ഞാൻ നമ്പർ തരാം. അപ്പൊ ഇയാൾ എന്നോട് പറഞ്ഞു ഞാൻ ഭാര്യയുമായി തെറ്റിപ്പോയത് ഞങ്ങൾ ഹോട്ടലിൽ നിന്നൊരു ഭക്ഷണം വാങ്ങാൻ വേണ്ടി ചർച്ച ചെയ്തപ്പോ അവള് പറയാത്തൊരു ഹോട്ടലിൽ നിന്ന് ഞാൻ ഭക്ഷണം വാങ്ങി, ഇതിന്റെ പേരിൽ ഞാൻ തെറ്റിപ്പോയി. അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം.
നിങ്ങൾ ആലോചിച്ചു നോക്ക്, വളരെ നിസാരമായ വിഷയങ്ങളുടെ പേരിൽ, വളരെ ചെറിയ നിസാരമായ പ്രശ്നങ്ങളുടെ പേരിൽ ഭാര്യയുമായി തെറ്റിപ്പോകുന്നു, ഭാര്യയുമായി പണങ്ങിപ്പോകുന്നു, ഭാര്യയുമായി വിട്ടുനിൽക്കുന്നു. കൊറേ ദിവസമായി ഭാര്യനെ ഫോണിൽ വിളിച്ചിട്ടില്ല, ആ ഭാര്യന്റെ വിവരം അറിയില്ല, മക്കളെ വിവരം അറിയില്ല. എങ്ങനെങ്കിലും ഇപ്പൊ ഒന്ന് നന്നാകണം എന്നുള്ള ആഗ്രഹത്തിലാണ്. ഉസ്താദിനോട് പറഞ്ഞാൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരൂലേ? വളരെ ചെറിയ നിസാരമായ വിഷയങ്ങളൊക്കെ വലുതായിക്കാണ്. തങ്ങളെ മുന്നിൽ വെച്ച് ഒരു കൂട്ടം സ്ത്രീകളെ ശബ്ദത്തിൽ സംസാരിച്ചു, ഓ നബിയേ, ലോകത്തിന് മുഴുവനും റഹ്മത്തായി ഏക്കപ്പെട്ട നേതാവാണെന്ന് അതിലെല്ലാവരും പെട്ടു. ജീവിക്കാൻ അവകാശമില്ലാതെ പോയ ഒരു കൂട്ടം അതേ സമുദായം, ഒരു കൂട്ടം അതേ ഒരു ജിൻസിയതായിരുന്നു സ്ത്രീകൾ. പെണ്ണാണെന്നറിയുമ്പോൾ കുഴിച്ചു മൂടാൻ മടിയില്ലാത്ത ഒരു കൂട്ടം കരങ്ങളായിരുന്നു അറബി കാട്ടാളന്മാരായ ഒരു കൂട്ടം ആളുകളുടെ കരങ്ങൾ. ആ കരങ്ങളെ സ്ത്രീകളോട് ആദരവ് വേണം, സ്ത്രീകളോട് ബഹുമാനം വേണം, അവർക്ക് ജീവിക്കാൻ അവകാശം കൊടുക്കണം, ജീവിക്കാൻ അവസരം കൊടുക്കണം. അല്ലാതെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് വെറുപ്പ് തീർക്കുന്ന ഒരു മതമല്ല. ഈ അടുത്ത് എനിക്കൊരാളൊരു ക്ലിപ്പ് അയച്ചു തന്നു, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വിധികൾ പറയുന്ന ചില ഉസ്താദുമാരുടെ ക്ലിപ്പ്. ആ ക്ലിപ്പുകൾ എടുത്ത് ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു പെണ്ണിന്റെ പ്രസംഗമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. സ്ത്രീകളെ കെട്ടിപ്പൂട്ടിയിടുന്നൊരു മതമാണ്, സ്ത്രീകൾക്ക് അവകാശങ്ങൾ വകവെച്ചു കൊടുക്കാത്ത മതമാണ്, സ്ത്രീകൾക്ക് ജീവിക്കാൻ അവകാശം കൊടുക്കാത്ത മതമാണ്, സ്ത്രീകൾക്ക് പുറത്തേക്കിറങ്ങാൻ അവകാശം കൊടുക്കാത്ത മതമാണ്. ഒരിക്കലും അല്ല ഉമ്മാ, ഇതുപോലെ ജീവിക്കാൻ അവസരം കൊടുത്തൊരു മതമേതാണ്? ജീവിക്കാൻ തന്നെ അവസരം കൊടുക്കാത്ത അറബി കാട്ടാളന്മാരോട് ആ പെൺകുട്ടികൾക്ക് ജീവിക്കാൻ അവസരം കൊടുക്കണം പോരാ? നിങ്ങൾ ആ സ്ത്രീകൾക്ക് നന്മ ചെയ്തു കൊടുത്താൽ, അറിവില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ നല്ല അതേ നെഞ്ഞിനു കൊള്ളുന്ന വാക്കുകൾ പറഞ്ഞേക്കും, ചിന്തക്കുറവ് കൊണ്ട് ചിലപ്പോൾ പുരുഷന്മാരെ പോലെ ആലോചിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ചില വാക്കുകൾ പറഞ്ഞേക്കും. അതിന്റെ പേരിലൊന്നും നിങ്ങളെ പെങ്ങന്മാരെ നിങ്ങൾ ശിക്ഷിക്കരുത്, നിങ്ങളെ ഭാര്യമാരെ നിങ്ങൾ ശിക്ഷിക്കരുത്, നിങ്ങളെ ഉമ്മമാരെ നിങ്ങൾ ഇകഴ്ത്തരുത്, ഉമ്മമാരെ നിങ്ങൾ കുറ്റം പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മൂന്ന് പെൺകുട്ടികൾ അല്ലെങ്കിൽ മൂന്ന് പെങ്ങന്മാര്, അവർക്ക് നിങ്ങളെ നല്ലത് ചെയ്തു കൊടുത്താൽ പോരാ, അവർക്കൊരു നല്ല ജീവിതത്തിന്റെ വഴി ഉണ്ടാക്കി കൊടുക്കുക. സ്ത്രീകളെ ബഹുമാനിക്കേണ്ടത്, സ്ത്രീകളെ ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണ്? നല്ല പിരികം മിനുക്കി വെച്ച്, നല്ല പതി കൺപേരുകൾ വായിച്ചു വെച്ച് പോരാ, നല്ല മുടി കാണുന്ന വിധത്തിൽ, നല്ല വേഷവിധാനവും ധരിച്ച്, നല്ല കണ്ടാൽ ആരും ആശിക്കുന്ന വിധത്തിൽ, കാണുന്ന കഴുകന്മാരായ ചിന്തയില്ലാത്ത ഏതെങ്കിലും തീരെ ബോധമില്ലാത്ത ചെറുപ്പക്കാരന്റെ മുന്നിൽ കൊത്തി വലിക്കാനാണോ നിന്റെ പെൺകുട്ടികളെ നീ പുറത്തേക്ക് വിട്ടുകൊടുക്കേണ്ടത്? ഇതാണോ സ്ത്രീകൾക്ക് നൽകേണ്ട സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? ചില സ്ത്രീകൾക്ക് തോന്നാണ്, ഞങ്ങൾ ഇവിടെ പെരുകമ്പിരിക്കിയാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്, ഞങ്ങൾ ഞങ്ങളെ ഭംഗിയെടുത്ത് കാണിക്കുന്നത് കൊണ്ട് എന്താ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഒന്നുമില്ല, നിങ്ങളെ ചാരിത്ര ശുദ്ധി നിലനിൽക്കാൻ, നിങ്ങളെ ചാരിത്ര ശുദ്ധി നഷ്ടപ്പെടാതിരിക്കാൻ, കഴുകന്മാരുടെ കയ്യിൽ നിങ്ങളെ ശരീരം പെട്ടുപോകാതിരിക്കാൻ, നിങ്ങളുടെ ചാരിത്ര ശുദ്ധി നിങ്ങളെ ഭർത്താവിന് വേണ്ടി ചെലവഴിക്കാൻ, നിങ്ങളെ ജീവിതത്തിന്റെ ശുദ്ധി അത് നിലനിർത്തിക്കൊണ്ടു പോകാൻ അനിവാര്യമായ കാര്യങ്ങളില്ലാതെ റബ്ബിന്റെ ദീന് കൽപ്പിച്ചിട്ടില്ല ഉമ്മാ. എന്തുകൊണ്ടാണ്
ഇസ്ലാം സ്ത്രീകൾക്ക് ഹിജാബ് നിർബന്ധമാക്കിയത്. സ്ത്രീകൾ അവർ പുരുഷന്മാരെ അപേക്ഷിച്ച് പുരുഷന്മാരുടെ ശക്തി അവർക്ക് ഒരിക്കലും നേടിയെടുക്കാൻ കഴിയില്ല. റബ്ബിന്റെ സൃഷ്ടിപ്പങ്ങനെയാണ്. അതിന്റെ പേരിൽ എന്നോട് ഉറപ്പ് പിടിച്ചിട്ട് കാര്യമില്ല. ലോകത്ത് ഒരു മനുഷ്യനും തർക്കമില്ലാത്തതാണ്. ഏത് ബ്രിട്ടീഷ് രാജ്യങ്ങളിൽ പോയാലും ഏത് പാശ്ചാത്യൻ ചിന്തക്കാരന്റെ നാട്ടിൽ പോയാലും സ്ത്രീകൾക്ക് പ്രത്യേകം സ്ഥാനം കൊടുക്കുന്നത് എന്തിന്റെ പേരിലാണ്? ഏത് ബസ്സിലും സ്ത്രീകൾക്ക് പ്രത്യേകം സീറ്റ് കൊടുക്കുന്നത് എന്തിന്റെ പേരിലാണ്? ട്രെയിനിൽ പ്രത്യേകം സ്ത്രീകൾക്ക് ബോഗി കൊടുക്കുന്നത് എന്തിന്റെ പേരിലാണ്? അവരെ ലോഫ് മനസ്സിലാക്കിയിട്ട് ഇതറിയാത്തവനില്ല, ഇത് മനസ്സിലാക്കാത്തവനില്ല. പക്ഷേ ദീനിന്റെ പേരിൽ കുതിര കയറാൻ, ദീനിനനുസാരപ്പെടുത്താൻ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്ത മതമാണെന്ന് പറയാൻ ഇസ്ലാമിനെ ചിന്തയില്ലാത്തൊരു കൂട്ടം ആളുകൾ ഇറങ്ങി വരുന്നു. എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ശരീരത്തിന് അംഗവൈകല്യമുള്ള ആളുകൾ, അതുപോലെ കഴിയാത്ത ആളുകൾ, ശരീരത്തിന് ആരോഗ്യം കുറഞ്ഞു പോയ ആളുകൾ, അവർ ദൈവസല്ല മതങ്ങള് അറിവില്ലാത്തവരോടും കാരുണ്യമുള്ള ആളാണ്. നിങ്ങൾ കണ്ടില്ലേ ഒരു അഹ്റാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളും മിഹ്റാബിന്റെ മേലെ വെച്ച് ഇങ്ങനെ ഖുതുബ ഓതുമ്പോ ആ അഹ്റാബി മിമ്പറിന്റെ മേലെ നിൽക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളെ വിളിച്ച് സംസാരിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളെ വിളിക്കുകയാണ് ഈ അഹ്റാബി. വിവരമില്ല, ചിന്തയില്ല, കൂടുതൽ മതിയാരി വിവരമില്ലാത്തത് കൊണ്ട് തന്നെ തങ്ങളെ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് വിളിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വല്ലാത്ത വിഷമത്തിലാണ് മദീനക്കാർ, മക്കള് പട്ടിണിയാണ്, വെള്ളമില്ല നബിയേ, വലിയ വേദനയിലാണ് നബിയേ, ഞങ്ങൾക്ക് ദുആ ചെയ്തു തരൂ. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അഹ്റാബിയായ ഈ മനുഷ്യന്റെ ആ പക്വതക്കുറവ് മനസ്സിലാക്കിയിട്ട് ദുആ ചെയ്തു കൊടുത്തില്ലേ? നിമിതങ്ങള് വെറുപ്പ് പിടിച്ചില്ല, നിമിതങ്ങള് ചൂടായില്ല, വിവരം കുറഞ്ഞവരോട് വലിയ സഹതാപമാണ്, ദൗർബല്യമുള്ളവരോട് വലിയ സഹതാപമാണ്. അഷറഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന, റഊഫുർ റഹീം. അമ്മാന്റെ ഹബീബായ നിമിതങ്ങളെ കുറിച്ച് അതുകൊണ്ട് ആ ഖുർആൻ പറഞ്ഞത് വല്ലാത്ത കാരുണ്യമാണ്, വല്ലാത്ത സഹതാപമാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ സഹതാപം കൊണ്ട് തന്നെ സ്ത്രീകള് ശബ്ദത്തിൽ എവിടെ വെച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവരോട് ശബ്ദം കുറക്കാനൊന്നും പറഞ്ഞില്ല, അവരോട് വെറുപ്പൊന്നും പിടിച്ചില്ല, അവരോട് വെറുപ്പ് പിടിച്ച് ചൂടായി ഒന്നും പറഞ്ഞില്ല. കാരണം മറിവില്ലായ്മ ഉൾക്കൊള്ളാനുള്ള മനസ്സ് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. ആ സമയത്താണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സദസ്സിലേക്ക് അങ്ങ് കയറി ചെല്ലുന്നത്. കയറി ചെന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കയറി വന്നപ്പോ ചിരിച്ചു. എന്റെ പിന്നെ സ്ത്രീകളെ ശബ്ദം കേൾക്കുന്നില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സദസ്സിലേക്ക് അങ്ങ് കയറി വന്നപ്പോ സ്ത്രീകൾ വെറച്ചു പോയി, പിന്നെ ശബ്ദം കേൾക്കുന്നില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ട് ചിരിച്ചു. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട പല്ല് മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ടു. ആ നിലക്ക് ചിരിക്കുന്നത് കണ്ടപ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എന്നെ ഇങ്ങനെ വല്ലാതെ ചിരിക്കുന്നത് നബിയേ, വല്ലാത്ത സന്തോഷമുള്ളൊരു ചിരി എന്താണ് നബിയേ? അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മറുപടി അല്ല നബിയേ, എന്നെക്കാൾ വലിയ പ്രൗഢിയല്ലേ അങ്ങേക്കുള്ളത്? അങ്ങയുടെ പ്രൗഢി ഉമറിനുണ്ടോ നബിയേ? അങ്ങയുടെ മുന്നിൽ ഞാനില്ലാത്ത സമയത്ത് അവരെ ശബ്ദത്തിൽ സംസാരിച്ചിട്ട് എന്റെ പ്രൗഢി കണ്ടിട്ട് അവരെ ശബ്ദം നിന്ന് പോവുകയോ? അപ്പോഴാണ് സ്ത്രീകള് പറയുന്നത്, ഓ ഉമറേ, നിങ്ങളെ ഞങ്ങൾക്ക് വലിയ പേടിയോ, നിങ്ങൾ വലിയ കടുപ്പക്കാരനാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വല്ലാത്ത കാരുണ്യമുള്ളയാളാണ്, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു കാരുണ്യമില്ലാത്ത ആളാണ് എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. അതേ സ്ഥാനത്ത് മഹാനവരുടെ പ്രകൃതം എന്ന് പറയുന്നത് ആരും കണ്ടാലൊന്ന് പേടിച്ചു പോകുന്ന, ആരും ഒന്ന് ബേജാറാകുന്ന ഒരു ശൈലിയാണ് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ശൈലി. അതുകൊണ്ട് തന്നെ ആ സ്ത്രീകള് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശബ്ദത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു സഹസ്രിയേക്ക് വന്നപ്പോ പിന്നെ ആ ശബ്ദം നിന്നുപോയി. ആ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞത് കാണാം, സ്ത്രീകൾക്കിടയിൽ മറയുണ്ടാകാൻ വേണ്ടി ഞാനാണ് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചത്. വാഫഖനീ റബ്ബീ, എന്റെ റബ്ബ് അതിനോട് യോജിച്ചു. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ ഖുർആനിൽ ആയത്തിറങ്ങിയത്, ഓ നബിയേ കുല്ലി അസ്വാജിക വബനാതിക, ഓ നബിയേ അങ്ങയുടെ ഭാര്യമാരോട് പറയണം, അങ്ങയുടെ പെൺകുട്ടികളോട് പറയണം, ഒരാ ലോകത്തുള്ള സർവ സ്ത്രീകളോടും പറയണം, യുദനീന അലൈഹില്ല മിൻജലാബിബിഹിന്ന, നിങ്ങൾ അത്യാവശ്യത്തിന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളെ കൈയും മുഖവും അടക്കം മറച്ചിട്ടല്ലാതെ നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. വളരെ മറയോടെ ഇറങ്ങണം. നിങ്ങളെ ചാരിത്ര ശുദ്ധിക്ക് കേടുവരാത്ത രൂപത്തിൽ, നിങ്ങളെ ശരീരത്തിന്റെ ശുദ്ധിയെ കാത്തു സൂക്ഷിക്കുന്ന വിധത്തിൽ, നിങ്ങളെ ഭംഗി നിങ്ങളെ ഭർത്താവിന്റെ മുന്നിലില്ലാതെ നാട്ടുകാരെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന പരിപാടി ഉണ്ടാകരുതേ. നമ്മളെ നാട്ടിലുണ്ടായിരുന്നു എങ്കിൽ, ഓ എന്റെ വിശ്വാസികളെ, പീഡനം കേൾക്കാനുണ്ടാകുമായിരുന്നില്ല. എന്തേ കാരണം? ഹറാമിന്റെ സാഹചര്യങ്ങൾ തന്നെ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു മാറ്റിക്കളയുന്ന സ്വഭാവമായിരുന്നു. അതുകൊണ്ടല്ലേ ഭംഗിയുള്ള ചില പുരുഷന്മാർ അവരെ കണ്ടാൽ ചില സ്ത്രീകൾ ഹറാമിലേക്ക് പഴിച്ചു പോകുമെന്ന് തോന്നിയാൽ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് ഷാമിലേക്ക് യാത്രയാക്കുന്ന പതിവുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഹറാമിന്റെ വഴികൾ തന്നെ അടച്ചു കളയുന്ന സ്വഭാവമാണ് سيدنا أمير المؤمنين عمر بن الخطاب رضي الله عنه من صحابهم إن برغينا برجد من سلايا مدينة كار كنداغن بغنية كار كوردل അല്പം കൂടുതൽ ഭംഗിയുണ്ടായിട്ട് സ്ത്രീകൾ പേച്ചു പോകുമെന്ന് തോന്നിയാൽ, അവരുടെ ഭംഗി കാണുന്ന വിധത്തിൽ പുറത്തേക്ക് ഇറങ്ങിയാൽ, സ്ത്രീകളുടെ ഭംഗി എവിടെയാ ഏറ്റവും പ്രദർശിപ്പിക്കപ്പെടുന്നത്? അവരെ മുഖത്താണല്ലോ. ആ മുഖമടക്കം മറച്ചിട്ട് വേണം സ്ത്രീ പുറത്തേക്ക് ഇറങ്ങാൻ എന്ന് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ ദുആ ചെയ്തു, നബി തങ്ങളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആ ഖുർആനിൽ ആയത്തിറങ്ങിയത്, ഓ നബിയേ, യാ അയ്യുഹൻ നബീ, ഓ നബിയായവരെ പറയൂ, കുല്ലി അസ്വാജിക ഭാര്യമാരോട് പറയൂ നബിയേ, ഒരാവ ബനാതിക നിങ്ങളെ പെൺകുട്ടികളോട് പറയൂ നബിയേ, വനിസായിൽ മുഅ്മിനീ സർവമുഅ്മിനാത്തുകളായ സ്ത്രീകളോടും പറയൂ നബിയേ, അന്ത്യനാൾ വരെ വരുന്ന സർവ സ്ത്രീകളോടും ഖുർആൻ പറയുന്നു, യുദനീന അലീഹില്ല മിൻ ജലാബിബിഹില്ല, നിങ്ങൾ അത്യാവശ്യത്തിന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ തന്നെ നിങ്ങളെ മുഖമടക്കം മറച്ചിട്ട് നിങ്ങൾക്കതെ ചാരിത്ര ശുദ്ധി സൂക്ഷിക്കുന്നവരായി നിങ്ങൾ മാറണേ. ഞാൻ പ്രത്യേകം പറയുന്നു, ഈമാനുള്ള വിശ്വാസികളെ, പള്ളി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഹറാമായ സ്ഥലമല്ല. സ്ത്രീകൾക്ക് പള്ളി എന്തെങ്കിലും സ്ത്രീകൾക്ക് മോശമുള്ളത് കൊണ്ട് കയറണ്ട എന്ന് പറഞ്ഞതല്ല. അതേ സ്ഥാനത്ത് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു എന്തുകൊണ്ടാ പള്ളിയിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞത്? ജുമുഅ ജമാഅത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടേണ്ടതില്ല. ജുമുഅക്കും ജമാഅത്തിന് വേണ്ടിയും പോലും വീട്ടിൽ നിന്ന് സ്ത്രീകൾ ഇറങ്ങി പുറപ്പെടേണ്ടതില്ല എന്നല്ലേ മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചത്? എന്നിട്ടോ ഒരു മടിയുമില്ലാതെ മുസ്ലിം നാമധാരികളായ സ്ത്രീകൾ ഒരു ലജ്ജയുമില്ലാതെ നാടൊട്ടാകെ കറങ്ങാൻ ഇറങ്ങുന്നു. എങ്ങനെയാ ഇറങ്ങുന്നത്? ഭംഗി പ്രദർശനമാണ്.
ഇപ്പതൊക്കെ മാറി, എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പുറത്തു പോകലല്ല. ഇപ്പൊ വീഡിയോ പിടിച്ച് പ്രദർശിപ്പിക്കല. ഈ കഴിഞ്ഞ ദിവസം മെനഞ്ഞാന്ന് വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ എന്റെ കൂടെ വണ്ടി ഓടിക്കുന്ന ആൾ എന്നോട് പറഞ്ഞു, ടിക്ടോക്ക് കേരളത്തിൽ ഇന്ത്യയിൽ നിരോധിച്ചു. ഞാൻ പറഞ്ഞു അൽഹംദുലില്ല. ടിക്ടോക്ക് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, ഇപ്പൊ അത് നിരോധിച്ചു. അൽഹംദുലില്ല. ഇനിയിപ്പോ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്താകുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഏതായാലും ആ സാധനം നിരോധിച്ചു. എന്താണ് ഈ സാധനത്തിന്റെ ഭവിഷ്യത്ത്? സ്ത്രീകളൊക്കെ പുറത്തിറങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം. വീഡിയോയിലൂടെ മുസ്ലിം നാമധാരികളായ സ്ത്രീകൾ അവരെ ഭംഗി പ്രദർശിപ്പിച്ച് മത്സരിക്കുകയാണ്. എന്തൊരു ലോകമാണ്! എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തു പോകുമ്പോ ഒരു അന്യപുരുഷൻ കാണുന്നതും ഒരു അന്യപുരുഷൻ ശ്രദ്ധയിൽപ്പെടുന്നതും ഒക്കെ മാറി ഭംഗി പ്രദർശിപ്പിക്കാൻ വേണ്ടി തന്നെ ഒരു പ്രത്യേകം ചാനലുകൾ ഉപയോഗപ്പെടുത്തുകയാണ് മനുഷ്യൻ. എന്റെ ഭംഗി ഇങ്ങനൊക്കെ തന്നെയാണ്, ആർക്കൊക്കെയാണോ കാണാനുള്ളതൊക്കെ കണ്ടുള്ളൂ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന വിധത്തിലേക്ക് നമ്മുടെ സമുദായം പിറകോട്ട് പോകുന്ന ഒരു കാലം വന്നുപോയി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങാനും കണ്ടിരുന്നെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ. ഇതുകൊണ്ട് തീർന്നില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം ഭരണാധികാരികളെ മനസ്സിലാക്കേണ്ട ഭരണമാണ്. 6 മാസത്തിൽ കൂടുതൽ ഭാര്യയെ വിട്ടു നിൽക്കാൻ പാടില്ല എന്നാണ് മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ. മുമ്പ് കത്ത് കൊടുക്കണം, കത്ത് കൊടുക്കുമ്പോ ആരെങ്കിലും കാണുമെന്നൊക്കെ ഭയപ്പെടണം. ഇപ്പൊ അതൊക്കെ മാറിപ്പോയി. തെറ്റിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ്. ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. അള്ളാഹു നമ്മളൊക്കെ അവന്റെ പൊരുത്തപ്പെട്ട അടിമകളെ കൂട്ടത്തിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇരിക്കട്ടെ, ഞാൻ എന്റെ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരുന്നു. മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈമാനുള്ള വിശ്വാസികളെ ആ മജ്ലിസിലേക്ക് കയറി ചെന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുകയാണ്. ചിരിച്ചപ്പോ ചോദിച്ചു, എന്തിനാ നബിയെ ചിരിക്കുന്നത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്ത്രീകളുടെ ശബ്ദം പഴയതുപോലെ ഇപ്പൊ കേൾക്കാനില്ല. ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇബ്നുൽ ഖത്താബ്, ഓ ഖത്താബിന്റെ മകൻ ഉമറേ റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വല്ലദീ നഫ്സീ ബിയദിഹി മാ ലഖിയക ശൈത്താനു സാലികം ഫജ്ജൻ ഖത്തു. ഓ ഉമറേ, നിങ്ങളെ വെറും സ്ത്രീകളെ മാത്രമല്ല ഭയപ്പെടുന്നത്. ഓ ഉമർ ബിൻ ഖത്താബ്, തങ്ങളെ ഏതെങ്കിലും സ്ത്രീകൾ മാത്രമല്ല നിങ്ങളെ പേടിക്കുന്നത്. സ്ത്രീകൾ നിങ്ങളെ കണ്ടപ്പോ പേടിച്ചു പോയി എന്നല്ലേ പറയുന്നത്? നിങ്ങളെ കടുപ്പത്തെ പേടിച്ചവരെ ശബ്ദം കുറഞ്ഞു പോയി എന്നല്ലേ പറയുന്നത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരാണവന്റെ ശത്രു? വിശ്വാസിയുടെ ശത്രു എന്ന് പറയുന്നത് പച്ചക്കൊടി പിടിക്കുന്നവനല്ല, ചുവന്ന കൊടി പിടിക്കുന്നവനല്ല, കാവിക്കൊടി പിടിക്കുന്നവനല്ല. കൊടിയുടെ നിറം നോക്കിയിട്ടല്ല ശത്രുക്കളെ തീരുമാനിക്കേണ്ടത്, രാഷ്ട്രീയത്തിന്റെ പേര് നോക്കിയിട്ടല്ല ശത്രുക്കളെ തീരുമാനിക്കേണ്ടത്. ഓ മുസ്ലിമേ, സംഘടനയിലെതിരിൽ ആരാണോ നിൽക്കുന്നത് അവനാണ് ശത്രു എന്ന് തെറ്റിദ്ധരിക്കരുത്. പിന്നെയോ, നിന്റെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോ നിനക്കെതിരെ സംസാരിച്ചവനാണ് നിന്റെ ശത്രു എന്ന് നീ തെറ്റിദ്ധരിക്കരുത്. അല്ലാഹുവിന്റെ നമ്മളോട് വളരെ പ്രത്യേകമായി എടുത്തു പറയുന്നു, മുജ്രിമീങ്ങളായ ആളുകൾ, ജീവിതത്തിൽ തിന്മ മാത്രം ചെയ്തു വെച്ച ആളുകൾ, റബ്ബിനെ ഭയന്ന് ജീവിക്കാൻ കഴിയാതെ പോയ ആളുകൾ, അവരെ ഒരുമിച്ച് കൂടുന്ന ഒരു ലോകമില്ലേ? നരകാഗ്നി എന്ന് പറയുന്ന ഒരു വീടില്ലേ? അല്ലാ, നീ ഞങ്ങളെ കാക്കണയല്ലോ, ഞങ്ങളെ ഉമ്മമാരെ കാക്കണയല്ലോ, ഞങ്ങളെ ബാപ്പമാരെ കാക്കണയല്ലോ, ഭാര്യ മക്കള് കുടുംബങ്ങൾ ഉസ്താദുമാര് സ്നേഹിച്ച് വയലിന്റെ മജ്ലിസിൽ ഒത്തുചേരുന്ന ഈ പരിശുദ്ധമായ രാത്രിയിലെ ബറാഅത്തിന്റെ ഈ രാത്രിയിലും നിന്നിലേക്ക് കൈ ഉയർത്തി ഞങ്ങൾ ചോദിക്കുന്നു, ആ നരകത്തിൽ ഒന്ന് നീ ഞങ്ങൾക്കും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും മനസ്സിലിട്ട് തരൂ. അങ്ങനെ ചെയ്താൽ ഇവിടെ എന്ത് സംഭവിക്കാൻ പോകുന്നു? ഞങ്ങൾ മറക്കാതെ ഇറങ്ങിയാൽ ഇവിടെ എന്ത് സംഭവിക്കാൻ പോകുന്നു? തലമറച്ചില്ലെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കാൻ പോകുന്നു? ഒക്കെ മുസ്ലിയാക്കന്മാരെ അവരെ പോക്കറ്റ് നിർക്കാനുള്ള പരിപാടി നടത്തുകയല്ലേ? ഈ അടുത്തൊരു പെണ്ണിന്റെ ക്ലിപ്പ് കേട്ടു എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ പെണ്ണ് പ്രസംഗത്തിൽ പറയുന്നു, അതേ സ്ത്രീ പുരുഷ വയല് പറയുന്ന മൗലിയാമാരുടെ പോക്കറ്റ് നിർക്കാനുള്ള വഴികളാണ് ഇതൊക്കെ. ദുനിയാവിന്റെ പല കാര്യങ്ങളും ശൈത്താൻ അവർക്ക് ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു പോയി. ഇത് കണ്ടിട്ട് ഈമാനുള്ള വിശ്വാസികള് ഇത്തരം ആളുകളുടെ പൊള്ളത്തരങ്ങൾ കേട്ട്, ഇത്തരം ആളുകളുടെ ഫെമിനിസ്റ്റുകളുടെ വാക്കുകൾ കേട്ട് അവരെ പിന്നാലെ പോയാൽ
ശൈത്താനിനെ ആരാധിക്കുന്നവരായി മാറിപ്പോയാൽ, ശൈത്താനിനെ പിന്തുടരുന്നവരായി പോയാൽ, അല്ല പറയുന്ന ലമ്മഹദിയിലേക്കും യാ ബനി ആദം അല്ല തഅബുദു ശൈത്താൻ ഇന്നഹു ലകും അദുവും മുബീൻ, നിങ്ങൾ ആ ശൈത്താനിനെ ഭയപ്പെടുന്നവരാകരുത്, ശൈത്താൻ പറയുന്നത് അനുശാസിക്കുന്നവരാകരുത്, ശൈത്താനിനെ ആരാധിക്കുന്നവരാകരുത്, ശൈത്താനിനെ പൂജിക്കുന്നവരാകരുത്, ശൈത്താനിനെ ഭയപ്പെടുന്നവരാകരുത്. ഇന്നഹു ലകും അദുവും മുബീൻ, അതേതെങ്കിലും കൊടിയുടെ നിറത്തിന്റെ പേരിലുള്ള ശത്രുവാണെന്ന് തെറ്റിദ്ധരിക്കരുത്, നിന്റെ സംഘടനയുടെ പേരിലുള്ള ശത്രുവാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇന്നഹുലകും തീർച്ചയായും അതും പച്ചയായ ശത്രുവാണ്, ശൈത്താൻ നിന്റെ ശത്രുവാണെന്നതിൽ ലോകത്തൊരു മനുഷ്യനും തർക്കില്ല, അത് വളരെ വ്യക്തമായ സത്യമാണ്. അതുകൊണ്ട് ആ ശൈത്താനിനെ വഴിപ്പെട്ട് നീ ജീവിക്കരുത്. പരിശുദ്ധ ഖുർആൻ, ആ ശൈത്താൻ പോലും മഹാനായ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പറയുന്നത്, ഏതെങ്കിലും ചരിത്രകാരന്മാർ എഴുതി വെച്ചതല്ല ഞാൻ പറയുന്നത്, ഏതെങ്കിലും ആളുകൾ എഴുതി വിട്ട കഥയല്ല പറയുന്നത്, ജീവിതത്തിൽ കളവ് പറയാത്ത നേതാവിന്റെ നാവ് കൊണ്ട് അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ചാക്കി വെച്ച് ഉയർത്തി പറഞ്ഞ് പൊക്കി പറഞ്ഞിട്ട് എന്തെങ്കിലും നേടാൻ വേണ്ടി പറഞ്ഞതല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഹബീബായ നബിതങ്ങൾക്ക് അങ്ങനെ ഉയർത്തി പറയേണ്ടതില്ല. എന്റെ കാരണം ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ എല്ലാ നിലക്കും നബിതങ്ങൾക്ക് വഴിപ്പെട്ട നേതാവാണ്. ആ വഴിപ്പെടൽ കൊണ്ടാണ് ഉമറും ഫിൽ ജന്ന, ഉമറെ നിങ്ങൾ സ്വർഗത്തിലാണ്. വഫാത്തിന്റെ മുമ്പ് തന്നെ മുഖത്തേക്ക് നോക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേര് വിളിച്ചിട്ട് പറയാണ് ഉമറും ഫിൽ ജന്ന. ആനം ഈമാൻ കിട്ടി മരിച്ചാൽ അവൻ ജീവിതത്തിൽ ചെയ്തത് മുഴുവനും ചിലപ്പോൾ അല്ലയെന്ന് പൊറുത്ത് അവന് സ്വർഗം കൊടുക്കാനത് കാരണമായി പോകും. അതേ സ്ഥാനത്ത് മറ്റൊരാളെ നരകത്തിൽ കടത്തിയതിന്റെ പേരിൽ നീ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇരിക്കട്ടെ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതുകൊണ്ട് തന്നെ നീ ഒരാളെയും നരകത്തിലാണെന്ന് തഴയുകയും ചെയ്ത് പറയാൻ പോകണ്ട. അവൻ നരകത്തിൽ കടക്കൂന്ന് ഉറപ്പിച്ച് പറയാൻ പോകണ്ട. അവൻ ഏതായാലും നരകത്തിൽ കടക്കാനുള്ളതല്ലേ എന്ന് പറയാൻ പോകണ്ട. അവനേതായാലും സ്വർഗത്തിൽ കടക്കാനുള്ളതല്ലേ എന്ന് പറയാൻ പോകണ്ട. ആക്കിപത്ത് നന്നായില്ലെങ്കിലോ കേട്ടില്ലേ ബൽഅം ഇബ്നു ബഅൂറയെ കുറിച്ച്? ആരായിരുന്നു ബൽഅം ഇബ്നു ബഅൂറ? ഏത് പ്രശ്നം പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞാലും ആളുകൾ വന്ന് ദുആ ചെയ്യിപ്പിക്കുന്ന ആളായിരുന്നില്ലേ? ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോ, ഞാൻ ഇന്ന് ഇവിടെ വരാൻ വേണ്ടി ഒരുങ്ങിയപ്പോ എന്റെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. എന്താ തടസ്സം? ഇവിടെ സംഘാടകൻ എന്നെ വയലിനെ വിളിച്ചു, വയലിനെ വിളിച്ചിട്ട് ഞാൻ പിന്നീട് അവരെ ബന്ധപ്പെട്ടു. അപ്പൊ 23-ാം തീയതി മാർച്ചില് ഈ പരിപാടി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടു. എനിക്ക് മറുപടി കിട്ടിയില്ല. ഇല്ല എന്ന നിലക്ക് ഞാൻ വീണ്ടും അങ്ങോട്ട് മറുപടി അയച്ചു. തൃശ്ശൂർ ജില്ലയിൽ ഒരു വയലിന് ഡേറ്റ് കൊടുത്തു, അവിടെ നിന്ന് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ ഡേറ്റ് അവരെ നോട്ടീസ് അടിച്ചപ്പോ ഇവിടെ മഹാന്മാരെ സ്നേഹിച്ച് വരൽ എന്റെ മേൽ ബാധ്യതയായി. അവിടെ ഞാൻ പകരം ഒരാളെ അയച്ചിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ലാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. ഇരിക്കട്ടെ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. ഞാൻ ഇവിടെ വന്നത് മഹാന്മാരെ സ്നേഹിച്ചിട്ടാണ്, മഹാന്മാരെ പൊരുത്തം കിട്ടാനാണ്, മഹാന്മാരായ സ്വാലിഹീങ്ങളെ ബർക്കത്ത് കിട്ടാനാണ്. മഹാന്മാരെ ആദരിച്ചൊരു ഉറൂസിന്റെ പരിപാടി നടത്തിയിട്ട് ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അവര് വെറുതെ തിരിച്ചു പോകാൻ പാടില്ലല്ലോ എന്ന നിലക്ക് നിങ്ങളോടുള്ള ആദരവിന്റെ പേരിൽ വന്നതാണ്. റബ്ബ് തമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഇരിക്കട്ടെ എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, മഹാന്മാരോടുള്ള ആദരവ് ജീവിതത്തിൽ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ ജീവിതത്തിന്റെ അധപ്പതനത്തിന് അത് കാരണമാണ്. അതിന് വലിയ തെളിവാണ് ബൽഅം ഇബ്നു ബഅൂറാ. വലിയ ദുആ കിജാബത്തുള്ളയാളായിരുന്നു, ആളുകൾ വന്ന് ദുആ ചെയ്യിപ്പിച്ച മഹാനായിരുന്നു, കാര്യങ്ങളൊക്കെ ദുആ ചെയ്യിപ്പിച്ച് വാങ്ങിയിരുന്നു. മഹാനായ കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാമിനെതിരെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആ മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ദുആ ചെയ്തപ്പോൾ അല്ലാഹുവിന്റെ ഖുർആൻ പിന്നെ അവനെ കുറിച്ച് എന്താ പറഞ്ഞത്? മസലുഹു, അവന്റെ മസലെന്ന് പറഞ്ഞാൽ നായ പോലെയാണ്. റബ്ബ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിലർക്ക് ഉറൂസുകൾ ഒരു പുണ്യമാണ്. ഇതുപോലെ മഹാന്മാരെ സ്നേഹിച്ചിട്ട് ഒരു നല്ല പരിപാടി ഒരുമിച്ച് കൂട്ടിയാൽ അത്
അവർക്കൊരു മോശം പരിപാടിയാണെന്ന് തോന്നലാണ്. ഉറൂസിന്റെ പേരിൽ ഇത്തരം നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോ അതൊക്കെ ഇപ്പൊ നിർത്തിവെക്കേണ്ട സമയം. മാരുടെ പേരിനെ ഇടിച്ചതായിട്ടും അവരെ മഹത്വത്തെ ഇടിച്ചതായിട്ടും അവരെ കുറ്റം പറയലും നിസാരപ്പെടുത്തലും ദീനിനെ തകർക്കാൻ വേണ്ടി യഹൂദികൾ കൊണ്ടുവരുന്ന ആചാരമാണ്. മഹാന്മാരാണ് ദീനിന്റെ നിലനിൽപ്പ്, മുങ്കാനികളായ സ്വാലിഹീങ്ങളാണ് ഈ ദീനിന്റെ നിലനിൽപ്പ്. അതിൽ ലോകത്തൊരു മനുഷ്യനും തർക്കം വേണ്ടതില്ല. ഇരിക്കട്ടെ, ഞാനിപ്പോ ഇതിലേക്ക് വിശദമായി കിടക്കുന്നില്ല. അവസാനം നന്നായി കിട്ടിയില്ലെങ്കിലും ആഖിറത്ത് നന്നായി കിട്ടിയില്ലെങ്കിലും ജീവിതം മുഴുക്കൻ നിസ്കരിച്ചത് കൊണ്ട് ഫലമുണ്ടോ, നോമ്പെടുത്തത് കൊണ്ട് ഫലമുണ്ടോ, അതുപോലെ ഇബാദത്ത് ചെയ്തത് കൊണ്ട് ഫലമുണ്ടോ, സകാത്ത് കൊടുത്തത് കൊണ്ട് ഫലമുണ്ടോ, സദഖ ചെയ്തത് കൊണ്ട് ഫലമുണ്ടോ, കഅബാലയം പ്രദക്ഷിണം ചെയ്തത് കൊണ്ട് ഫലമുണ്ടോ, ഹജ്ജ് ചെയ്തത് കൊണ്ട് പ്രതിഫലമുണ്ടോ, അതേ ഉംറ ചെയ്തത് കൊണ്ട് ഫലമുണ്ടോ, ചെയ്ത അമലുകൾ കൊണ്ട് ഫലമുണ്ടോ? ഈമാനില്ലെങ്കിൽ പിന്നവന്റെ അമലുകൾ കൊണ്ട് ഒരു കാര്യവും ഉണ്ടാകില്ല. ഈമാൻ അനിവാര്യ ഘടകമാണ്. ഇരിക്കട്ടെ, എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, അതുകൊണ്ട് തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗ്ഗത്തിലാണെന്ന് പ്രഖ്യാപിച്ചിട്ടു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഒരു അണുമണി തൂക്കം മാറ്റമില്ല, തഖ്‌വക്ക് കുറവില്ല, ദർജ എത്ര ഉയരുന്നുണ്ടോ അതിനനുസരിച്ച് മഹാനവറുകളെ തൊക്കുകയും അധികരിച്ചു പോയി. നിങ്ങൾ നോക്കൂ, അധികാരം അധികരിക്കുമ്പോ നമ്മളെ നാടുകളിൽ നമ്മൾ കാണുന്നത് എന്താണ്? അധികാരം അധികരിക്കുമ്പോ അധികാരത്തിൽ ഏൽപ്പിച്ചു തന്ന ആളുകളെ മറന്നുപോകുന്ന സ്വഭാവമാണ് പലപ്പോഴും അധികാരികൾ. അധികാരികൾ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എം എൽ എ ആകട്ടെ, എം പി ആകട്ടെ, മന്ത്രി ആകട്ടെ, എത്ര വലിയ ബഹുമാനമുള്ളവനാണെങ്കിലും വോട്ടിന്റെ സമയമാകുമ്പോ നമ്മളെ വീട്ടിൽ വരാൻ അവർ റെഡിയാ. എനിക്കൊരു രാഷ്ട്രീയം ഇല്ലട്ടോ, എന്നോട് ഉറപ്പുടിക്കണ്ട, ഒരു രാഷ്ട്രീയം ഇല്ലാത്ത ആളെ ഞാൻ. വോട്ട് ചെയ്യുമ്പോ സഹായിക്കുന്നവർ ആ സമയം നോക്കി വോട്ട് ചെയ്യൂ. ഇപ്പൊ തന്നെ ഞാൻ ആലോചിച്ചിട്ടില്ല ആരാണ് എന്റെ നാട്ടിൽ സ്ഥാനാർത്ഥി എന്ന് പോലെ. എനിക്കൊരു രാഷ്ട്രീയം ഇല്ല. ഇന്നൊരാൾ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു വോട്ട് ചെയ്യാൻ മറന്നു പോകണ്ട, ഞാൻ അത് മറക്കൂല, അത് പേടിക്കണ്ട, എന്റെ അവകാശ. അതേ സ്ഥാനത്ത് എനിക്കൊരു രാഷ്ട്രീയം ഇല്ല. അതേ സ്ഥാനത്ത് തീരുമാനമുള്ള വിശ്വാസികളെ വോട്ടിന്റെ സമയമാകുമ്പോ മെനഞ്ഞാന്ന് ഞാനിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ എവിടെയോ വയലിന് വേണ്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു അനൗൺസ് കണ്ടു. എന്താണ് അനൗൺസ്? ഓഫറാണ്. എന്താ ഓഫർ? എല്ലാ ജനങ്ങളുടെയും പാവപ്പെട്ട ബി പി എല്ലുകാരന്റെയും അക്കൗണ്ടിൽ എല്ലാ ദിവസവും 6000 രൂപ വീതം ക്രെഡിറ്റ് ആകുന്നതാണ്. ഒരു സ്ഥാനാർത്ഥി ജയിച്ചാലേ, ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, എത്ര നല്ല ഭരണാധികാരികളായി ഇവരൊക്കെ അല്ലേ. 6000 രൂപയോ ഇങ്ങനെ ക്രെഡിറ്റ് ആകുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനൊക്കെ കടത്തി വെട്ടിപ്പോ. 6000 രൂപ ദിവസവും ഇങ്ങനെ ക്രെഡിറ്റ് ആകുകയാണ് ബാങ്കില്. ഭരണം കിട്ടാൻ വേണ്ടി മോഹിച്ചു നിന്ന് എന്ത് കള്ളവും പറയാൻ വേണ്ടി തയ്യാറാകുന്ന ഒരു കൂട്ടം ആളുകൾ. അങ്ങനെയാണല്ലോ ചിലരെങ്കിലും രാഷ്ട്രീയക്കാർ എന്ന് പറയുന്നത്. ഇരിക്കട്ടെ, മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം സർവ്വഭരണാധികാരികൾക്കും പാഠമാണ്. സർവ്വഭരണാധികാരികളും ഉൾക്കൊള്ളേണ്ട ഭരണമാണ്. ഈമാനുള്ള വിശ്വാസികളെ, ഭരണത്തിൽ ഏർപ്പെട്ടാൽ, ഭരണം കയ്യിൽ കിട്ടിയാൽ പിന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഓർക്കണം. എങ്ങനെയാ നമ്മളെ ഭരണാധികാരികൾ, ഭരണം കയ്യിൽ കിട്ടിയാൽ പിന്നെ എനിക്ക് വോട്ട് ചെയ്തത് ഇവനാണോ എന്നുള്ള ഓർമ്മയുണ്ടാകൂല. ഞാനിവന്റെ വീട്ടിൽ വോട്ടും ചോദിച്ചു പോയിരുന്നു എന്നുള്ള ഓർമ്മ ഉണ്ടാകൂല. ഇനി 5 കൊല്ലം കഴിഞ്ഞാൽ എന്നെ ഇവിടെ നിന്ന് ഇറക്കിയാ പിന്നെയും പോകേണ്ടി വരും എന്നുള്ള ബോധവും ഉണ്ടാകൂല. പിന്നെ റോഡിൽ നിന്ന് കണ്ട പരിചയം പോലും വെക്കൂല. നമ്മൾ കാണുന്ന പല ഭരണാധികാരികളും ഇങ്ങനെയല്ലേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നോക്കി, നിങ്ങൾ ഇപ്പൊ ഒരാള് വോട്ടിന് വേണ്ടി വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു, ക്യൂലൊന്നും നിങ്ങളെ നിൽക്കണ്ട, നിങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നാൽ വരുന്നതിന്റെ കുറച്ചു മുമ്പ് ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ ക്യൂവില് വേണമെങ്കിൽ ആളെ ഞങ്ങൾ നിർത്തി തരാം, നിങ്ങൾ വന്ന് നേരെ അവിടെ നിന്നാ മതി, എന്നാലും വോട്ട് ചെയ്യാതിരിക്കരുത്. എന്തൊരു ഓഫറാണ്! എന്ത് വേണമെങ്കിലും ചോദിച്ചു വാങ്ങാൻ പറ്റുന്ന സമയം, അതേത് മുതയും നമ്മളെ നാട്ടിൽ നമുക്കുള്ള സമയം വോട്ട് തെരഞ്ഞെടുപ്പ് വരുന്ന സമയം മാത്രമാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണമറിയോ? മഹാനായ ഉമർ
വധിക്കാൻ വേണ്ടി ഒരു യഹൂദിയായ മനുഷ്യൻ മദീനയിലേക്ക് വന്നു. എല്ലാ കൊട്ടാരങ്ങളാകുന്ന കൊട്ടാരങ്ങളും അന്വേഷിച്ചു, എവിടെ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കൊട്ടാരം എവിടെ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കൊട്ടാരം എവിടെ, എവിടെയും കാണാനില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൊട്ടാരം അന്വേഷിച്ചിട്ട് കാണുന്നില്ല. നൂറക്കണക്കിന് സ്വപ്നവും വെച്ചിട്ട്, നോട്ടീസാകുന്ന നോട്ടീസുകളിൽ ചിഹ്നവും വെച്ചിട്ട് മത്സരിക്കാൻ നിൽക്കുന്ന മത്സരാർത്ഥികളെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ മാതൃകയാക്കിക്കോ. നിങ്ങൾ വീടുണ്ടാക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണ്ട എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ജീവിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. അതേ സ്ഥാനത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉത്തരവാദിത്വ ബോധം ഒന്നോർമ്മ വേണേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചിറങ്ങിയതാണ് ഒരു യഹൂദിയായ മനുഷ്യൻ. എന്തിനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കാണാൻ വന്നത്? കിട്ടിയാൽ എങ്ങനെ തട്ടിക്കളയണം. എന്താ കാരണം? ഇത്ര നല്ല ഭരണം കാഴ്ച വെച്ചപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തുടങ്ങി. എത്രത്തോളം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു, രാഷ്ട്രങ്ങളാകുന്ന രാഷ്ട്രങ്ങൾ മുഴുവനും ഇസ്ലാമിക റിപ്പബ്ലിക്കായി മാറാൻ തുടങ്ങി. എന്താ കാരണം? ഉമർ ഇബ്നുൽ ഖത്താബ് സുന്ദരമായ ഭരണമാണ്, സുന്ദരമായ ഭരണമാണ്. ഈജിപ്ത് എന്ന് പറയുന്ന കൺട്രി ഒരുപാട് ജനങ്ങളെ തിങ്ങി താമസിക്കുന്ന ഒരു രാജ്യമാണ്, അറബികളെ കൂട്ടത്തിൽ കൂടുതൽ ആളുകളുള്ള ഒരു രാജ്യമാണ്. ആ ഈജിപ്ത് എന്ന് പറയുന്ന കൺട്രി പോലും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കൈത്തരങ്ങളിലേക്ക് തേടി വന്നു. വിശദമായി ഞാനിപ്പോ കടക്കുന്നില്ല, നൂറുകണക്കിന് പ്രശ്നങ്ങളാണ് ഇവിടെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം വന്നാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുമെന്നറിയാം, പ്രശ്നങ്ങൾക്ക് പരിഹാരം എത്തുമെന്നറിയാം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈജിപ്തിന്റെ ഭരണം ഏറ്റെടുക്കാൻ ശിഷ്യനെ പറഞ്ഞേച്ചു, കൂട്ടാളിയെ പറഞ്ഞേച്ചു, അതേ ഈജിപ്തിലേക്ക് പറഞ്ഞേച്ചു. അവിടെ എത്തിയപ്പോ ഈജിപ്തിലെ ആളുകൾക്ക് പറയാനുള്ളത് എന്താണ്? വർഷത്തിൽ ഒരു ദിവസം നൈൽ നദിക്ക് ഞങ്ങൾ ഒരു വസ്തു കൊടുക്കണം. എങ്ങനെ ആ വസ്തു വേണ്ടത്? നല്ലൊരു പെൺകുട്ടി, 10-16 വയസ്സുള്ളൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ നല്ല നിലക്ക് ചമഞ്ഞ് ഒരിക്കലും തേടി ബാപ്പന്റെയും ഉമ്മന്റെയും മുന്നിൽ വെച്ച് നൈൽ നദിയിലേക്ക് സമർപ്പിച്ചെറിഞ്ഞു കൊടുത്തില്ലെങ്കിൽ നൈൽ നദിയുടെ സ്വഭാവം മാറുന്നു, ഈജിപ്തിലെ ജനങ്ങൾ വെള്ളത്തിലാകുന്നു. ഈ നിലക്കുള്ളൊരു ബുദ്ധിമുട്ട് ഈജിപ്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന സമയമാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അയച്ച പ്രതിനിധി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരു കത്ത് എഴുതി, യാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളേ, ഇസ്ലാം ഒരിക്കലും അനാചാരങ്ങളെ അംഗീകരിക്കൂല, ഇസ്ലാം ഒരിക്കലും അനാചാരങ്ങളെ ഇഷ്ടപ്പെടൂല, ഇസ്ലാം ഒരിക്കലും ഒരു അനാചാരവും പഠിപ്പിക്കുന്നില്ല. അസ്തഗ്ഫിറുല്ലാഹല്ലദീം. ചിലപ്പോൾ പത്രങ്ങൾ വായിക്കുമ്പോ വലിയ വേദനയാണ്. തലപ്പാവ് ധരിച്ച് അസ്മായിന്റെ പേരിലിരുന്ന ചില മുസ്ലിയാക്കന്മാര് പെണ്ണിനെ തൊട്ടു, പെണ്ണിനെ പിടിച്ചു എന്ന് പറഞ്ഞ് അവസാനം പത്രത്തിൽ വന്നിട്ട് വായിക്കുന്നു. വലിയ ഖേദം തന്നെ. ഇസ്ലാം അനാചാരം പഠിപ്പിച്ചിട്ടില്ല ഉമ്മമാരെ, ഇസ്ലാം ഒരനാചാരത്തെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല ഉമ്മമാരെ. നിങ്ങൾ മക്കാമിലേക്ക് പോകുന്ന സമയത്ത് പോലും മറയില്ലാതെ പോകാൻ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. അനുവദിച്ച സ്ഥലങ്ങളിൽ പോലും നിങ്ങൾക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ നിബന്ധനകളുണ്ട് ഉമ്മ. കാണുന്നതൊക്കെ സിഹറാക്കിയിട്ട്, കാണുന്നതൊക്കെ സിഹറാണെന്ന് പ്രഖ്യാപിച്ച് കാണുന്ന അസ്മായിന്റെ പണിക്കാര മുന്നിൽ പോയിരുന്ന് ഞാൻ വെറുതെ എങ്ങനെ പറയാനുള്ള കാരണം, അസ്മായിന്റെ ചികിത്സ ചെയ്യാൻ അറിയുന്നവരുണ്ടായേക്കാം. അല്ലാഹുവിന് ഉന്നതമായ നാമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതാണ്, അതിലിവിടെ ആർക്കും തർക്കമില്ല. അതേ സ്ഥാനത്ത് അസ്മായിന്റെ പേരിൽ പണിയെടുക്കാൻ നടക്കുന്ന ചില പണിയന്മാരുണ്ട്, ഒന്നും അറിയില്ല. പക്ഷേ ചെറിയ ചെറിയ കറാമത്തുകൾ പോലെയുള്ള വാക്കുകൾ പറഞ്ഞ് ആളുകളെ കറാമത്തുള്ളവനാക്കിയിട്ട് അങ്ങനെ കറാമത്തുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കള്ളം നടത്തുന്ന ആളുകളെ മുന്നിൽ പോയി, ഓ ഉമ്മാ നിങ്ങളെ തല വെച്ചു കൊടുക്കരുതേ, അന്യപുരുഷന്റെ കയ്യിൽ നിങ്ങളെ തല വെച്ചു കൊടുക്കരുതേ, നിങ്ങളെ പുറം കാണിച്ച് മന്ത്രിപ്പിക്കരുതേ, അനാചാരങ്ങൾ ഇസ്ലാം ഇഷ്ടപ്പെട്ടിട്ടില്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഭരണാധികാരിയായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് ഈജിപ്തിന്റെ ഭരണത്തിന് വേണ്ടി
വെച്ചുകൊടുത്ത സഹാബി കത്തേക്കുന്നു അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ നൈൽ നദിക്ക് ഒരു നല്ല പെൺകുട്ടിയെ ഒരുക്കിയിട്ട് ചാടിക്കൊടുക്കണം എന്ന് പറയുന്നത് ഇതൊരിക്കലും ഇസ്ലാമല്ലല്ലോ ഞാൻ എന്ത് ചെയ്യണം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മറുപടി എഴുതി കൊടുക്കുന്നു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മറുപടിയായി ഒരു കത്ത് എഴുതി കൊടുക്കുന്നു എന്താണ് ആ കത്തിൽ കിടക്കുന്നത് ആ കത്തിൽ അതേ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എഴുതുന്നു ഈ കത്തിന്റെ കൂടെ ഞാനൊരു കാർഡ് വെച്ചിട്ടുണ്ട് ആ കാർഡിൽ എന്താ ഉള്ളത് ആ കാർഡിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ വാക്ക് എഴുതിയിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എഴുതിയെന്ന് കൊടുത്തേച്ചോ ഈജിപ്തിന്റെ ഭരണാധികാരിയുടെ കയ്യിലേക്ക് എന്താണ് അതിലുള്ളത് അല്ലാഹുവിന്റെ ദീനിന് ഇത്തരം അനാചാരങ്ങൾ അനുവദിക്കാൻ കഴിയൂല നൈനദീ ഈ വർഷം അങ്ങനെ ഒരു പെൺകുട്ടിയെ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട ഈജിപ്തിലെ ജനങ്ങളോട് അതേ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞു പക്ഷേ ജനങ്ങൾക്ക് വലിയ വെപ്രാളമാണ് കാരണം അന്നത്തെ ദിവസം അന്ന് വെള്ളം നൈൽ നദിയിൽ ഉയർന്നു കഴിഞ്ഞാൽ ആളുകളുടെ വീടുകൾ വെള്ളത്തിലായി പോകും ആളുകളൊക്കെ പ്രയാസപ്പെട്ടു പോകും വിഷമം അനുഭവിക്കേണ്ടി വരും ഇത് പേടിച്ച് ജനങ്ങളൊക്കെ സ്ഥലം മാറി നിന്നു എന്തിനാ വെള്ളം കയറിയാൽ വീട് നശിച്ചു പോകും ജീവന് തന്നെ ഭീഷണിയായി പോകും ഇത് ഞാനിപ്പോ കേരളക്കാർക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ല നാട്ടുകാരേകദേശവും അനുഭവിച്ചതാണ് കാസർഗോഡ് ജില്ലയിൽ അത്രയും എത്തിയില്ലെങ്കിലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളപ്പൊക്കം വന്നപ്പോ നാശനഷ്ടങ്ങൾ ഇപ്പോഴും നമുക്ക് തീർക്കാൻ കഴിഞ്ഞില്ല ഞങ്ങളെ കാക്കണം റഹ്മാനെ നീ ഞങ്ങളെ പരീക്ഷിക്കരുത് റഹ്മാനെ ഞങ്ങൾക്ക് ഖൈറിന്റെ കവാടങ്ങള് ഈ രാത്രിയുടെ പറക്കത്തുകൊണ്ട് നീ ഞങ്ങൾക്ക് തുറക്കണം റഹ്മാനെ ഒരു ഖൈറായ ഭരണം നീ ഞങ്ങൾക്ക് ഞങ്ങളെ രാജ്യത്തിന് ഗുണം ലഭിക്കുന്ന രാജ്യത്ത് ജീവിക്കുന്ന ന്യൂനപക്ഷവും അല്ലാത്ത പക്ഷവും ൾക്ക് നല്ല ഗുണം ലഭിക്കുന്ന ഒരു ഭരണത്തിന് നീ നിലവിൽ വരുത്തണം റഹ്മാനെ ഇരിക്കട്ടെ എന്റെ വിശ്വാസികളെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്ത് കിട്ടിയെങ്കിലും ഈജിപ്തിലെ ജനങ്ങളെ ഭയം മാറിയില്ല അവർക്ക് അതേ കരയിൽ നിന്ന് മാറി നിന്നു പക്ഷേ ഈ ഭരണാധികാരിയുടെ കത്ത് കൊണ്ടുപോയി വെള്ളം കയറുമെന്ന് പറയുന്ന അല്ലേ ദിവസത്തിന്റെ നേരെ തലേ ദിവസം ആ വെള്ളത്തിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കാൻ ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് ആ വെള്ളത്തിലേക്ക് കത്ത് ആ വർഷം വെള്ളം പൊങ്ങിയില്ല അവിടെ വെള്ളം ഉയരുന്ന സ്വഭാവം ഉണ്ടായില്ല വർഷങ്ങളോളം വെള്ളം കയറിയില്ല പിന്നെ മഹദിയായ നഫീസ് ബീവി റളിയല്ലാഹു അൻഹയുടെ കാലത്ത് വെള്ളം കയറിയെന്ന് ചില ചരിത്രകാരന്മാര് പറഞ്ഞത് കാണാം നഫീസ് ബീവി റളിയല്ലാഹു അൻഹു ദുആ ചെയ്തപ്പോ ആ വെള്ളം പിന്നെ താഴ്ന്നു പോയി പിന്നെ അതിന്റെ ശേഷം മറ്റൊരം ഒരു മുസീബത്ത് ആ നാട്ടിൽ കേട്ടിട്ടില്ല ഈ നിലക്ക് വലിയ കറാബത്തിന്റെ ഉടമയായിരുന്നു സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്റെ വിശ്വാസികളെ ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എങ്ങനെയാ ഇത്ര ഉന്നതമായ സ്ഥാനം വാങ്ങിയത് വെറും ധീരത കൊണ്ടാണെന്ന് തെറ്റിദ്ധരിക്കണ്ട വെറും ധീരനായത് കൊണ്ടാണെന്ന് തെറ്റിദ്ധരിക്കണ്ട പിന്നെയോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്റെ ധൈര്യം മാത്രമല്ല ഈമാനിന്റെ ഉയർച്ചയാണ് കേട്ടോ യഹൂദിയായ മനുഷ്യൻ മദീന മുഴുക്കെ കറങ്ങി എവിടെയാണ് ഈ ഉമർ കിടക്കുന്നത് ഏത് വീട്ടിലാ ഉമറിന്റെ വിശ്രമം ആ വീട്ടിൽ പോയി ഉമറിനെ അങ്ങ് തീർത്തു കളയണം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തീർക്കാനാ വന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്യണമെന്ന നിയത്തിലാ വന്നത് വന്നിട്ട് ഭരണാധികാരിയെ അന്വേഷിച്ചു എല്ലാ കൊട്ടാരത്തിലും നോക്കി എല്ലാ കുടിലും നോക്കി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല എവിടെ പോയി ഈ മഹാനായ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം മറന്ന് നാട് വിട്ട് യാത്ര ചെയ്ത് കറങ്ങാൻ പോയതാ അല്ല പിന്നെ എവിടെ പോയി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണാതെ വന്നപ്പോ ഈ മനുഷ്യൻ ഇങ്ങനെ നാട് മുഴുക്ക നടക്കുമ്പോ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരാൾ ഇങ്ങനെ കിടന്നുറങ്ങുന്നു മരത്തിന്റെ ചുവട്ടിൽ ഒരാൾ ഇങ്ങനെ കിടന്നുറങ്ങുന്നു
ഈ യഹൂദിയായ മനുഷ്യൻ ആ മനുഷ്യന്റെ അടുക്കലേക്കൊക്കെ ചെന്നു ഓർക്കുന്ന മനുഷ്യനെ തട്ടി വിളിച്ചു, ആരാണടോ നീ? അന ഉമർ, ഞാൻ ഉമറാണടോ എന്ന് പറഞ്ഞു. പറയുമ്പോഴേക്ക് ഈ യഹൂദിയുടെ കയ്യിൽ ഒന്ന് വളഞ്ഞു പോടുകയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ശബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ ഈ യഹൂദിയുടെ കയ്യിൽ നിന്ന് വളഞ്ഞു. നിനക്ക് ഗാംഭീര്യമായിരുന്നു മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങുകയാണ് ആര്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തിന്? വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അനുഭവിക്കാതെ, വോട്ട് കിട്ടാൻ വേണ്ടി അഭിനയിച്ചതല്ല. പിന്നെ ഭരണം കിട്ടിയപ്പോൾ രാത്രിയിൽ ഉറങ്ങാൻ സമയം കിട്ടിയില്ല. ഭരണം തലയിലേക്ക് വന്നപ്പോ, ഒരു രാജ്യത്തിന്റെ ഭരണം പോരാ, പല രാജ്യങ്ങളുടെയും ഭരണം തലയിലേക്ക് വന്നപ്പോ മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് രാത്രിയിൽ ഉറക്കം കിട്ടിയില്ല. എന്തേ കാരണം? ജനങ്ങൾ വന്ന് വാതിലിന് മുട്ടിയതാണോ? എം എൽ എയോട് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വോട്ട് തരൂല എന്ന് പറഞ്ഞ് പേടിപ്പിച്ചതാണോ? അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ കാണാന്ന് പറഞ്ഞതാണോ? അല്ല അല്ല, ഭരണം കയ്യിലേക്ക് ഏറ്റുവാങ്ങിയപ്പോ ആ സമയം തന്നെ നിന്ന നൃത്തത്തിൽ കരഞ്ഞില്ലേ ഉമർ ഇബ്നുൽ ഖത്താബ്? റബ്ബേ, ഈ വലിയ ഭരണം എന്റെ കയ്യിൽ കിട്ടിയിട്ട് എന്നെ കൊണ്ടാർക്കെങ്കിലും നീതി നഷ്ടപ്പെട്ടു പോയാൽ എന്റെ രാജ്യത്ത് എന്റെ ഭരണത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ഏതെങ്കിലും ജനങ്ങൾക്ക് നീതിയില്ലാതെ പോയാൽ ഇതിന്റെ പേരിൽ ആഹ്റത്തില് മറുപടി പറയേണ്ടി വരുമല്ലോ. ഇത് ചിന്തിച്ച് ഭരണം കയ്യിലേക്ക് വന്ന സമയത്ത് പോലും നിന്ന് കരഞ്ഞ മഹാനല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മുസ്ലിമേ, രാത്രിയിൽ ഉറക്കമില്ലാതെ നാലാ ഭാഗത്തു ചുറ്റി നടന്നു എന്റെ രാജ്യത്ത് രാത്രിയിൽ വിഷമം അനുഭവിച്ച് ഉറങ്ങാത്തവരുണ്ടോ? പട്ടിണി കൊണ്ട് ഉറക്കം കിട്ടാത്തവരുണ്ടോ? വല്ല പ്രയാസവും കൊണ്ട് ഉറങ്ങാത്തവരുണ്ടോ? ഭരണാധികാരിയുടെ ഭാഗത്തു നിന്ന് വല്ല ഹെൽപ്പും കിട്ടേണ്ടതുണ്ടോ? വല്ല സഹായവും കിട്ടേണ്ടതുണ്ടോ? വല്ല കൈത്താങ്ങും കിട്ടേണ്ടതുണ്ടോ? ഇത് ചിന്തിച്ച് രാത്രിയാകുന്ന രാത്രി മുഴുവനും ചുറ്റിക്കറങ്ങിയില്ലേ? പകലിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതുപോലൊരു ചുറ്റിക്കറക്കം കറങ്ങാനിറങ്ങിയതാ, അല്പമൊന്ന് വിശ്രമിക്കണമെന്ന് തോന്നിയപ്പോ ഒരു മരത്തിന്റെ ചുവട്ടിൽ സ്ഥലം കിട്ടിയിട്ട് കിടക്കാൻ മഹാനവറുകൾക്ക് മടി തോന്നിയില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട യഹൂദി ചോദിക്കുന്നു, അല്ല ഉമറേ, നിങ്ങളെ പേര് കേട്ടാൽ എല്ലാവരും കിടുകിടാവർക്കൂന്ന പറയുന്നത്, നിങ്ങളെ കുറിച്ച് ഞാൻ കേട്ടതും പരിചയപ്പെട്ടതും അങ്ങനെയാ? നിങ്ങൾ കിടക്കുന്നത് ഒരു മരത്തിന്റെ ചുവട്ടിലോ? ഇതെന്തൊരു വിനയമുള്ള ഭരണാധികാരിയാ, ഇതെന്തൊരു വിനയമുള്ള ഭരണാധികാരിയാ! എവിടെ നിന്ന് കിട്ടി ഉമറേ? ഇത്ര നല്ല വിനയം എവിടെ നിന്ന് പഠിച്ചു ഉമറേ? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് ശഹാദത്ത് കലിമ ചൊല്ലിയിട്ട് ഇസ്ലാമിലേക്ക് വന്നുപോയി എന്താ മുസ്ലിമേ കാരണം? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ തഖ്വയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള തഖ്വയാ. രാത്രി ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന നല്ല സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. വിശ്വാസികളെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വെറും ഒരു കടുപ്പക്കാരനായിരുന്നു എന്ന് തെറ്റിദ്ധരിക്കേണ്ട. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കൂട്ടം ആളുകളും ഇങ്ങനെ നടന്നു പോകുമ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങള് ബാപ്പന്റെ കൂടെ കുറച്ച് ആളുകൾ ഇങ്ങനെ നടന്നു പോവാണ്, മരുഭൂമിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഓടി വരുന്നു. വരവ് കണ്ടപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി
വരവ് അമീറുൽ മുഅ്മിനീ ഉമറുബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്കുള്ള വരവാണ്. മഹാനായ സയ്യിദുന അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വലിയ വെപ്രാവണത്തിൽ ഓടി വരുന്നത് കണ്ടപ്പോ ബാപ്പ അവിടെ ഇങ്ങനെ കാത്തു നിന്നു, അയാള് വരുന്നത് വരെ കാത്തു നിന്നു. അങ്ങനെയാണല്ലോ നേതാക്കൾ എന്ന് പറഞ്ഞാൽ അനുയായികളുടെ വാക്കുകൾ കേൾക്കാൻ അവർക്ക് സമയമുണ്ട്, അനുയായികളുടെ ശബ്ദം കേൾക്കാൻ അവർക്ക് സമയമുണ്ട്, അനുയായികളെ പരിഗണിക്കാൻ അവർക്ക് സമയമുണ്ട്. വോട്ടങ്ങ് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കാത്തവരല്ല നീതിമാനായ ഭരണാധികാരി എന്ന് പറയുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യൻ വരുന്നത് വരെ അവിടെ കാത്തു നിന്നു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് അങ്ങനെ അടുത്തേക്ക് വന്നിട്ട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ അമീറുൽ മുഅ്മിനീൻ. അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ, ഞാൻ പാവപ്പെട്ട ഒരു അടിമയാ, ഞാൻ കള്ളു കുടിച്ചു പോയി, അസ്തഗ്ഫിറുല്ലാഹല്ലദീ ഞാൻ കള്ളു കുടിച്ചു പോയി. ഇത് കേട്ടപ്പോ തന്നെ കള്ളു കുടിച്ചു, അല്ലാഹ് വിരോധിച്ചിട്ട് കള്ളു കുടിക്കുകയോ? സഹാബത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, സഹാബത്തിന് അത് ചിന്തിക്കാൻ തന്നെ കഴിയില്ല. ഈ അനീ എടുത്ത് മംഗലാപുരം ഭാഗത്ത് ഒരു സ്ഥലത്ത് വെച്ച് പ്രസംഗിക്കുമ്പോ കള്ളുകുടിയെ കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. കഴിയുമെങ്കിൽ യൂട്യൂബിൽ ആ പ്രസംഗം ഉണ്ടാകും, നിങ്ങൾ കേൾക്കണം. അസ്തഗ്ഫിറുല്ലാഹല്ലദീം വല്ലാത്തൊരു കാലഘട്ടമാണ് നമ്മുടെ കാലഘട്ടം എന്ന് പറയുന്നത്. കള്ളുകുടി വല്ലാതെ അധികരിച്ചൊരു കാലഘട്ടം. ഇപ്പൊ എവിടെ വയലിന് പോയാലും കള്ളുകുടിയെ കുറിച്ച് പ്രത്യേകം പ്രസംഗത്തിൽ പറയണം. കള്ളിന്റെ പേര് മാറ്റിയിട്ട് കള്ളു കുടിക്കുന്നതിന് ഒരു മടിയില്ലാത്തവരായി നമ്മുടെ മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാര് പോലും അത് പതിച്ചു പോയി എന്ന് പറയുന്നു പലരും. കോളേജിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ആ കുട്ടികൾ കോളേജിൽ പഠനത്തിന് വേണ്ടി പോയതാ, അവിടെ എത്തിയിട്ട് ഏതോ പെണ്ണുമായി പ്രേമത്തിലായി, പിന്നെയോ അതിന്റെ പേരിൽ ടെൻഷനായി. ടെൻഷൻ തീരാൻ കൂട്ടാളികൾ പറഞ്ഞു കൊടുക്കുന്നത് കള്ളു കുടിച്ചാ പിന്നെ ടെൻഷൻ ഉണ്ടാകൂല, പിന്നെ കള്ളും കുടിച്ച് കള്ളു കുടിയനായി ജീവിതം തന്നെ തുലഞ്ഞു പോയി. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. ഷൈത്താനിന്റെ കൂട്ടാളികളുടെ സ്വഭാവമാണ് കള്ളുകുടി എന്ന് പറയുന്നത്. എന്റെ ഈമാനുള്ള വിശ്വാസികളോട് ഞാൻ പറയുന്നു, ഏതെങ്കിലും ചിന്തയില്ലാത്ത സമയത്ത് ഒരു കോപ്പ കള്ളെങ്കിലും കുടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം, അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. വിലക്ക് തിരിഞ്ഞു കിടക്കുന്നത് പോലെ കിബിലക്ക് തിരിഞ്ഞു കിടക്കണം. അല്ലാഹു നമുക്ക് തൗഫീക് ചെയ്യട്ടെ. എന്നാൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, കള്ളുകുടിയൻ മരിച്ചുപോയാൽ നിങ്ങൾ എന്റെ കൈയും കാലും കൊണ്ടുപോയി ഒരു മരത്തിൽ കെട്ടിയിട്ടുള്ളൂ. എന്റെ കൈയും കാലും നിങ്ങൾ ഒരു മരത്തിൽ കൊണ്ടുപോയി കെട്ടിയിട്ടോളൂ, എന്നിട്ട് ആ മനുഷ്യൻ നിങ്ങൾ മറവി ചെയ്യൂ കിബിലക്ക് തിരിച്ചിട്ട്. കിബിലക്ക് തിരിച്ച് നിങ്ങൾ മറവി ചെയ്ത് മൂടി എല്ലാം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോകുമ്പോ എന്റെ കയറ് നിങ്ങൾ കഴിക്കണ്ട, എന്നെ കെട്ടിയിടപ്പെട്ട നിലക്ക് തന്നെ നിങ്ങൾ ആ കബറ് കോരിയെടുക്കണം. കള്ള് കുടിച്ചവനാണോ കബറിൽ കിടക്കുന്നത്? കള്ളു കുടിയനാണോ കബറിൽ കിടക്കുന്നത്? നിങ്ങൾ അവന്റെ കബറ് കോരി നോക്കിയാൽ അവന്റെ മുഖം കിബിലയിൽ നിന്ന് തിരിക്കപ്പെട്ടു പോയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കള്ളുകൊടിയൻ അതേ തൗബ ചെയ്യാതെ മരിച്ചിട്ട് കബറിലേക്ക് വെച്ചിട്ട് അങ്ങനെ കിബിലയിലേക്ക് നിങ്ങളെ തിരിച്ചു കടത്തിയിട്ട് കിബിലയിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞിട്ടില്ലെങ്കിൽ എന്നെ നിങ്ങൾ മരിച്ചാലും പോരാ, എന്റെ മരണം വരെ ഖിയാമത്ത് നാൾ വരെ എന്നെ കെട്ടിയിടപ്പെട്ട കെട്ടിൽ നിന്ന് നിങ്ങൾ അഴിച്ചുവിടേണ്ടതില്ല. എന്തേ ഇത്ര ഉറപ്പെനിക്ക് പറയാൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, കള്ളുകുടി പതിവാക്കിയിട്ട് തൗബ ചെയ്യാതെ മരിച്ചവനാണോ അവന്റെ മുഖമല്ല കിബിലയിൽ നിന്ന് തിരിച്ചു കളയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏതെങ്കിലും അറിവ് കുറവ് കൊണ്ട്, ചിന്താശേഷി കൊണ്ട്, ചിന്തക്കുറവ് കൊണ്ട് കള്ളിന്റെ കോപ്പ വായിൽ വെച്ച് പോയവൻ എന്റെ വയത് കേൾക്കുന്നുണ്ടോ? എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അരുതേ ചെറുപ്പക്കാരാ, റബ്ബിലേക്ക് മനസ്സ് തിരിച്ചൊന്ന് തൗബ ചെയ്യണേ. സരിയോ ഇല്ല മൗഫിറത്തിന് റദ്ദിക്കും വജന്നത്തിൻ അർഹ സമാവാത്തു വൽഅർദ്ദിൽ അള്ളാന്റെ ഖുർആൻ എന്നെ വിളിക്കുന്നു, അള്ളാന്റെ ഖുർആൻ നിങ്ങളെ വിളിക്കുന്നു, അള്ളാന്റെ ഖുർആൻ നമ്മളെല്ലാവരെയും വിളിക്കുന്നു. സാരിയോ സാരിയോ ഇല മൗഫിറത്തിൻ മിർ റബ്ബികും വജന്നത്തിൻ അർഹ സമാവാത്തു വൽഅർദ്ദിൽ മുത്തഖീൻ.
ലോകസിദ്ധാവായ റബ്ബിനോട് നന്ദികേട് ചെയ്ത് ജീവിച്ച മനുഷ്യനാണോ? കള്ളു കുടിച്ചു പോയവനാണോ? വ്യഭിചാരം സംഭവിച്ചു പോയവനാണോ? വ്യഭിചാരം എന്ന് പറയുമ്പോ വെറും പെണ്ണുമായി ഒന്നിച്ച് കിടക്കലാണെന്ന് മാത്രം തെറ്റിദ്ധരിക്കണ്ട. അന്യ പെണ്ണുമായി സംസാരിക്കുന്നത് വ്യഭിചാരമാണ്, അന്യ പെണ്ണിനെ നോക്കുന്നത് വ്യഭിചാരമാണ്, അവളെ ശബ്ദം കേട്ട് ആസ്വദിക്കുന്നത് വ്യഭിചാരമാണ്, അവളെ തൊടുന്നത് വ്യഭിചാരമാണ്, അവളിൽ ആസ്വാദനം എങ്ങനെയൊക്കെ നീ നേടുന്നുണ്ടോ അന്യ പെണ്ണുമായി ബന്ധപ്പെട്ട എല്ലാം വ്യഭിചാരം തന്നെ. ഈ നിലക്കുള്ള തെറ്റുകൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയോ? അന്യന്റെ സമ്പത്ത് പിടിച്ചെടുത്തു പോയോ? ഹറാമ ഭക്ഷിച്ചു പോയോ? അവനെ പൊരുത്തപ്പെടിച്ചോളണം, എന്നിട്ട് റബ്ബിനോട് പൂക്കളെ ചോദിച്ചോളണം. അമ്മാന്റെ ഖുർആൻ എന്നെ വിളിക്കുന്നു, നിങ്ങളെ വിളിക്കുന്നു. വസാരിയോ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബികും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദു വഇദ്ദത്തുൽ മുത്തഖീൻ. അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ ഉളരണം. വിശ്വാസികളെ, അതിന് പറ്റി ഏറ്റവും നല്ലൊരു രാത്രിയാണ് ഇന്നത്തെ രാത്രി. വല്ലാത്ത ഇജാബത്തുള്ള രാത്രി. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാരുടെ ചരിത്രത്തിൽ കാണാം, ഈ രാത്രിയിൽ അവർ ഉറങ്ങാറില്ല. രാത്രി മുഴുക്ക ഇബാദത്തിൽ അവർ ചെലവഴിച്ചു പോയി. എന്റെ കാരണം ഇബാദത്തുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു വർഷത്തിലെ ഇബാദത്തുകൾ മുഴുവൻ ഉയർത്തപ്പെടുന്ന ഒരേ രാത്രിയാണ് ഇന്നത്തെ രാത്രി എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അവർ ചിന്തിച്ചു, അമല് ചെയ്യുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ സമയം ചെലവഴിക്കപ്പെടണം, ഞങ്ങൾ അമലുകൾ ഉയർത്തപ്പെടണം എന്ന നിലക്ക് രാത്രി ഉറങ്ങാതെ ഇബാദത്തിൽ ചെലവഴിച്ച മഹാന്മാര് ധാരാളമാണ്. ദുർബല നിമിഷത്തിൽ തെറ്റ് സംഭവിച്ചു പോയ ചെറുപ്പക്കാരന്റെ മജ്ലിസിലുണ്ടോ? ഉപ്പമാരന്റെ മജ്ലിസിലുണ്ടോ? ഉമ്മമാരന്റെ മജ്ലിസിലുണ്ടോ? പങ്കന്മാരന്റെ മജ്ലിസിലുണ്ടോ? അള്ളാഹന്റെ ഖുർആൻ എന്നെ വിളിക്കുന്നു, നിങ്ങളെ വിളിക്കുന്നു. അവധി തീരുന്നതിന്റെ മുമ്പ് മടങ്ങാൻ. മെനഞ്ഞാണ് ഞാൻ അത് ഈജിപ്തിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചത്. ഷാർജ വഴി നാട്ടിലേക്ക് വരുമ്പോ ബോർഡിംഗ് പാസ് എടുത്തിട്ട് ഇങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി നിൽക്കുമ്പോ പല ചെറുപ്പക്കാരും വന്നിട്ട് ചോദിക്കുന്നു, ഉസ്താദേ എന്തെങ്കിലും ഒന്ന് കയ്യിൽ പിടിക്കുമോ? കയ്യിലുള്ള ബാഗിന് തൂക്കം കൂടുതലാ, എന്തെങ്കിലും ഒന്ന് കയ്യിൽ പിടിച്ച് സഹായിക്കുമോ? കയ്യിലുള്ള ലഗേജ് കൂടിയിട്ട് അവിടെ ഫൈൻ അടക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ട് കാല് പിടിക്കാൻ മടി കാണിക്കാത്ത ചെറുപ്പക്കാരാ, ആരോടും യാചിക്കുന്നതിന് മടി കാണിക്കാത്ത ചെറുപ്പക്കാരാ, എന്താ നിന്റെ പെട്ടിക്കുള്ളിൽ നീ സൂക്ഷിച്ചു വെച്ചത്? നിന്റെ മക്കൾക്കുള്ള ചോക്ലേറ്റ് ആണല്ലേ, മക്കൾക്കുള്ള കളി വസ്തുക്കളാണല്ലേ. ഇത്തരം വസ്തുക്കള് പോലും അവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോകുന്നതിന് ഭയപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഒരു 200 ദിർഹംസ് ഫൈൻ അടക്കേണ്ടി വരുമെന്ന് ഭയപ്പെട്ടിട്ട് മറ്റുള്ളവരെ കാലി പിടിക്കുന്ന മനുഷ്യരാ, ലോകസിദ്ധാവായ റബ്ബിലേക്ക് കോടതിയിലേക്ക് മടങ്ങുമ്പോ മറ്റുള്ളവന്റെ കുറ്റവും പോരായ്മയും പറഞ്ഞിട്ട് അവന്റെ കുറ്റവും കൂടി തലയിലേക്ക് പേറിയിട്ട് ആരെ കയ്യിൽ കൊടുക്കൂന്നറിയാതെ കയ്യിൽ അമലുകൾ കുറഞ്ഞു പോയതിന്റെ പേരിൽ എപ്രാളത്തിൽ കഴിഞ്ഞു കൂടുമ്പോ ആഹാരത്തിലേക്ക് പോകാൻ എന്റെ കയ്യിലൊന്നുമില്ലെന്ന് പറഞ്ഞു വെപ്രാളം പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടാകുമോ? വിരള് കടിച്ചത് കൊണ്ട് കാര്യമുണ്ടാകുമോ? അവിടെ വെച്ച് കണ്ണുനീരൊഴുക്കിയത് കൊണ്ട് കാര്യമുണ്ടാകുമോ? മരണത്തിന്റെ സമയമെത്തിയിട്ട് വെപ്രാളം കഴിച്ചിട്ട് കാര്യമുണ്ടാകുമോ? ഇല്ല മുസ്ലിമേ. എന്താ കാരണം? എയർപോർട്ടിൽ 200 ദിർഹം ഫൈൻ അടക്കുന്ന പ്രശ്നമല്ല, 400 ദിർഹം ഫൈൻ കൊണ്ട് പരിഹരിക്കപ്പെടുന്ന പ്രശ്നമല്ല, കോടതിയിൽ കയറിയിട്ട് ന്യായം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുന്ന പ്രശ്നമല്ല. നിന്റെ ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളും ഒപ്പിയെടുത്ത ലോകസിദ്ധാവായ റബ്ബിന്റെ കോടതിയിലേക്കുള്ള മടക്കമാ. ഇവിടെ നിന്റെ നാവുകൾക്ക് കളവ് പറയാൻ അവകാശമില്ല, നിന്റെ കൈകൾക്ക് കളവ് പറയാൻ അവകാശമില്ല, നിന്റെ കൈകൾക്ക് കയ്യൂക്ക് കാണിക്കാനുള്ള അവകാശമില്ല, നിന്റെ കൈകൾക്ക് അധികാരം കാണിക്കാനുള്ള ശക്തിയില്ല, നിന്റെ കാലുകൾക്ക് കേൾപ്പില്ല, നിന്റെ ആത്മാവിനെ കേൾപ്പില്ല. എല്ലാം റബ്ബിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട നിനക്ക് പോരാല്യമുള്ളതൊക്കെ തന്ന റബ്ബേ, ആവശ്യമുള്ളതൊക്കെ ചെയ്തു തന്ന റബ്ബേ, ചോദിക്കാതെ സർവനിയമത്വം തന്ന റബ്ബേ, ചോദിക്കാതെ തന്നെ സർവ്വതും നിലനിർത്തി തന്ന റബ്ബേ, ആ റബ്ബിലേക്ക് മടങ്ങൂ മുസ്ലിമേ, ആ റബ്ബിലേക്ക് തിരിയൂ മുസ്ലിമേ. വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദു വഇദ്ദത്തുൽ മുത്തഖീൻ.
റബ്ബിന് എന്തെങ്കിലും നേടാനില്ല. നീ തൗബ ചെയ്തിട്ട് അല്ലാഹ് പോക്കറ്റ് നിറക്കാനില്ല, അല്ലാന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാനില്ല, റബ്ബിന് വല്ല മഹത്വവും കൂടാനില്ല, അല്ലാഹ് എന്തെങ്കിലും കൊണ്ടുപോകാനില്ല, അല്ലാഹ് വല്ലതും ഉണ്ടാക്കാനില്ല. മറിച്ച് ജന്നത്തിന്റെ അർദ്ധ സമാവാത്തുൽ അർദ്ധത്തിൽ വിശ്വാസികളെ കൊതിച്ച സ്വർഗമില്ലേ. മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു രാത്രിയിൽ ഉറക്കമൊഴിച്ച് സമ്പാദിച്ച്, പാവപ്പെട്ടവർക്ക് ഖിദ്മത്ത് ചെയ്ത് സമ്പാദിച്ച്, ജീവിതം കൊടുത്ത് സമ്പാദിച്ച സ്വർഗം, എല്ലാം കൊടുത്ത് സമ്പാദിച്ച സ്വർഗം, ആ സ്വർഗത്തിലൊന്ന് കടക്കണോ വൈദ്യത്തിൽ മുത്തഖീ. ജീവിക്കുന്ന സ്വാലിഹ്യങ്ങൾക്കാണ് സ്വർഗം അല്ലാഹു നമുക്കും തന്നു അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെന്തു വേണമെന്ന് ഖുർആൻ പറഞ്ഞത്, അല്ലാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക്, അവന്റെ പാപമോചനത്തിലേക്ക് മനുഷ്യൻ ഓടിയെടുക്കണം. അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്ക് കൂടിയെടുക്കണം. ഇന്നത്തെ രാത്രി ഈമാനുള്ള വിശ്വാസികളെ അതിനേറ്റവും അനുയോജ്യമായ രാത്രികളിൽ ഒരു രാത്രിയാണ്. അള്ളാഹ് ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞു അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെറുതോ വലുതോ ആ എന്ത് തെറ്റ് സംഭവിച്ചു പോയെങ്കിലും ഈ അർദ്ധരാത്രിയിൽ അള്ളാഹ് പല നാടുകളിലും പലതും പല തോന്നിവാസികളുമായി കഴിയുന്ന പലരുമുണ്ട്. ഞങ്ങൾ ആരും മുത്തഖികളാണെന്ന് ഞങ്ങൾ വാദിക്കുന്നില്ല. പക്ഷേ ഇത്തരം ഒരു നല്ല വയലിന്റെ മജ്‌ലിസിൽ ഈ രാത്രിയിലും ചെലവഴിക്കാൻ ഒരു മടിയുമില്ലാതെ സ്വദഹിന്റെ മുമ്പ് എഴുന്നേറ്റ് അത്തായം കഴിക്കാനുള്ളവരാണ്. എന്നാലും മഹാന്മാരെ സ്നേഹിച്ച് ഈ വയലിന്റെ മജ്‌ലിസിൽ ഒത്തുചേർത്ത ഞങ്ങൾക്ക് മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നീ മഗ്ഫിറത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. നീ ഞങ്ങൾക്ക് പുറത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. ഈമാനുള്ള വിശ്വാസികളെ, മഹാനായ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഈ ചെറുപ്പക്കാരൻ വന്ന് പൊട്ടിക്കരയുന്നു, ഉമറേ ഞാൻ കള്ളു കുടിച്ചു പോയി. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയാണ്, കള്ളു കുടിച്ചു പോയോ നീ? ഇത് പറഞ്ഞിട്ട് ഈ വന്ന ചെറുപ്പക്കാരൻ നിർത്തിയില്ല, ഉമർ ബിനുൽ ഖത്താബ് തങ്ങളെ, ഞാൻ കള്ളു കുടിച്ചതിന്റെ കാരണത്താൽ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ആണെന്ന് ഞാൻ ഓർക്കുന്നു. അബൂ മൂസ റളിയല്ലാഹു അൻഹു എന്റെ മോദി അടിമാത്രം കുടിച്ചൊന്ന് ജീവിക്കണം, ഇത് ചിന്തിച്ചിട്ട് എനിക്ക് കഴിയുന്നില്ല ഉമറേ, കാരണം ഞാൻ വലിയ വിഷമത്തിലാ. അബൂ മൂസ തങ്ങളെ ഭരണം നടക്കുന്ന എന്റെ നാട്ടില് അങ്ങല്ലേ അമീറുൽ മുഅ്മിനീൻ, വലിയ ഭരണാധികാരി നിങ്ങളല്ലേ. അബൂ മൂസ റളിയല്ലാഹു അൻഹുവിന്റെ പ്രഖ്യാപനം, ജനങ്ങളോട് പറഞ്ഞു എന്റെ കൂടെ ഇരിക്കാൻ പാടില്ല, കള്ളുകൂടിയ കുടിയനായ ഞാനുമായി മുജാരസത്തുണ്ടാകാൻ പാടില്ല, എന്റെ കൂടെ നടക്കാൻ പാടില്ല, സംഗതി ഞാൻ നന്നാകാൻ വേണ്ടിയാണ് മാനവറുകൾ പറഞ്ഞത്. പക്ഷേ ഇത് ചെയ്തപ്പോ എനിക്ക് വലിയ ടെൻഷനായി പോയി ഉമറേ, എനിക്കൊന്ന് നന്നാകാനുള്ള അവസരം ഉണ്ടാക്കി തരണം. ആനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയ ധൈര്യശാലിയും വല്ലാത്ത സാദാവും കൂടെ തന്നെയുള്ള ആളാണ്. അതുകൊണ്ടല്ലേ മാനങ്ങ് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം അങ്ങാടി കൂടെ ഇങ്ങനെ പോകുമ്പോ ഒരു ചെറുപ്പക്കാരൻ അരയിൽ ഇങ്ങനെ കള്ളും വെച്ച് പോകുന്നു. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്റെ അടുക്കൽ എത്തിയപ്പോ വരച്ചിട്ട് കള്ളങ്ങ് നിലത്ത് കൂടെ പൊട്ടിപ്പോയി. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ കള്ള് നിലത്ത് കൂടെ അങ്ങ് പൊട്ടിപ്പോയി. വല്ലാത്ത ഗാംഭീര്യമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അല്ലാഹുവിലേക്ക് മടങ്ങുന്ന തായിബീങ്ങളോട്, അല്ലാഹുവിലേക്ക് മടങ്ങി എനിക്കും നന്നായി ജീവിക്കണമെന്ന് ചിന്തിക്കുന്നവരോട് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വലിയ സ്നേഹമാണ്. ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നില്ല, ഞാൻ എന്റെ പ്രസംഗം നിർത്തിട്ടേ. ഈമാനുള്ള വിശ്വാസികളെ, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഇന്നത്തെ ഒരു ദിവസം മാത്രം വയത് പറഞ്ഞത് കൊണ്ട് തീർക്കാൻ കഴിയൂല. ചിലപ്പോൾ എന്റെ അറിവ് കുറവ് കൊണ്ട് ചിലപ്പോ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞു തീർക്കാൻ കഴിഞ്ഞേക്കും. ഉമർ ബിനുൽ ഖത്താബ് തങ്ങളെ കുറിച്ച് അറിയുന്നൊരു മനുഷ്യന് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം 2 മണിക്കൂർ കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയൂല, അല്ലെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയൂല. അത്ര വലിയ നീതിമാനായ ഭരണാധികാരി, വല്ലാത്ത തഖ്‌വയുള്ള മഹാല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പറഞ്ഞത്, എന്റെ ശേഷമെങ്ങാനും ഒരു നബി ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഉമറാണ് സഹാബ. പക്ഷെ അങ്ങനൊരു നബി അല്ല നിയോഗിക്കുന്നില്ല.
അത്ര കഴിവുറ്റമാനാണ് സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ മുന്നിൽ വന്നിട്ട് നീണ്ട ചരിത്രമാണ് ചുരുക്കി പറഞ്ഞ് ഞാൻ അങ്ങ് നിർത്തുന്നു. ആരായ അബൂ മൂസ റളിയല്ലാഹു അൻഹുവിനെതിരെ കംപ്ലൈന്റ് പറയുന്നു, എന്നെ ജനങ്ങളെ കൂടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരുമോ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്തെഴുതുന്നു മഹാനായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ, ഓ അബൂ മൂസ തങ്ങളെ, ഇയാള് കള്ളു കുടിച്ചു എന്നത് സത്യമാണ്, പക്ഷേ അയാളെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് തൗബ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണം. അല്ലാഹു പുറത്തു കൊടുക്കാൻ കഴിവുള്ള റബ്ബാണ്. നമ്മൾ റബ്ബിനോട് പൊറുക്കലിനെ തേടണം. അയാളെ ജനങ്ങളെ കൂടെ ജീവിക്കാൻ അനുവദിക്കണം എന്ന നിലക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു കത്തെഴുതി വിടുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ വ്യത്യസ്തനാക്കുന്നത് ഈമാനുള്ള വിശ്വാസികളെ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു വെറും ഒരു ധീരൻ മാത്രമായിരുന്നു ഏറ്റവും വലിയ വിജയത്തിന്റെ നിധാനം. ആ തക്വയാണ് നമ്മുടെ ജീവിതത്തിൽ പാവപ്പെട്ട ഞാനും നിങ്ങളും കൊണ്ടുവരേണ്ടതെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. അല്ലാ, ഞങ്ങളെ മജ്‌ലിസ് ഇജാബത്തുള്ള മജ്‌ലിസായി നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കി തരണേ. അല്ലാ, മഹാനവരുടെ തക്വയെ കുറിച്ചുണ്ടോ വേല പറഞ്ഞു നിൽക്കാൻ കഴിയുന്നു. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ശദ്ദാദ് ഇബ്നു ഹാദി റളിയല്ലാഹു അൻഹു പറയുന്നു, കാല സമയത്ത് ഉമർ യഖ്റഉ ഫീ സലാത്തി സുബ്ഹ്, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ ഇമാമത്ത് നിസ്കരിക്കുന്നു. സുബ്ഹിന്റെ നിസ്കാരത്തിൽ മഹാനവരുകൾ ഓതുന്നത് ഞാൻ കേട്ടു. സൂറത്തെ യൂസുഫ്, യൂസുഫ് സൂറത്തിൽ നിന്ന് ഓതുന്നത് ഞാൻ കേട്ടു. അതേ ഖുർആൻ ഓതുന്നത് കേൾക്കുന്നു. ഫസമയത്തു നശീജഹു, ഓതുന്ന സമയത്ത് കരയണമെന്നല്ലേ? കരയാൻ കഴിയാത്ത ഒരു ഫതബാക്കോ? നിങ്ങൾ കരയാൻ കഴിയുന്നില്ലെങ്കിൽ ഖുർആൻ ഓതുന്ന സമയത്ത് കരച്ചിൽ അഭിനയിക്കണേ. മഹാനായ ഇമാം നബവി റളിയല്ലാഹു അൻഹു ഇതെടുത്ത് ഉദ്ധരിച്ചിട്ടല്ലേ പറഞ്ഞത്, അതേ ഖുർആൻ ഓതുന്ന സമയത്ത് കരയൽ സുന്നത്താണ്. കരയുന്ന ആയതേ പേടിപ്പിക്കുന്ന ആയത്തുകൾ വരുമ്പോ, നരകത്തെ കുറിച്ച് പറയുന്ന ആയത്തുകൾ വരുമ്പോ കാവല് ചോദിക്കൽ സുന്നത്താണ്. അങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ കരയൽ സുന്നത്താണ്. ഈമാൻ കുറഞ്ഞു പോയ എന്നെ പോലെയുള്ള ആളുകൾ, നമുക്ക് ചിലപ്പോ ഖുർആൻ ഓതുമ്പോ കരച്ചിൽ വരൂല. കാരണം നമുക്ക് ഖുർആനിന്റെ മാന അറിയൂല, ഖുർആനിന്റെ അർത്ഥ ഗാംഭീര്യത്തെ കുറിച്ച് അറിയൂല, നമുക്ക് അവരെ പോലെ ഈമാനില്ല. എന്നാ മഹാനായ ഇമാം നബി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുർആൻ ഓതുമ്പോ കരയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കരച്ചിൽ അഭിനയിക്കണേ, അത് സുന്നത്താണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അബ്ദുല്ലാഹി ബിൻ ശദാദ് ശദ്ദാദ് ബിൻ ഹാദി റളിയല്ലാഹു അൻഹു പറയുന്നു, പള്ളിയിൽ ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ചെന്നപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇമാമത്തിൽ നിന്ന് നിസ്കരിക്കുകയാണ്. ഖുർആൻ ഓതാണ് സൂറത്ത് യൂസുഫിൽ നിന്ന് ഇങ്ങനെ ഓതുന്നു, ഇന്നമാ അഷ്കൂ ബസീ വഹുസ്നി ഇലല്ലാഹ്, എന്റെ പ്രതീക്ഷ മുഴുവനും റബ്ബിലാണ്, എന്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ സമർപ്പിക്കുന്നത് റബ്ബിലാണ്, അവനല്ലേ എന്നെ രക്ഷപ്പെടുത്തേണ്ടവൻ, ഒരു മനുഷ്യനും എന്നെ രക്ഷപ്പെടുത്താൻ കഴിയില്ല, ഒരു സെട്ടിക്കും എന്നെ രക്ഷപ്പെടുത്താൻ കഴിയില്ല, എന്റെ എല്ലാ വിഷമങ്ങളും എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത് ലോക സിട്ടാവായ റബ്ബിന്റെ മുന്നില്. ഇത് പറയുമ്പോ മഹാനായ അബ്ദുല്ലാഹി ബിൻ ശദ്ദാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഭാഗത്ത് ആ ഖുർആൻ നിസ്കാരത്തിൽ ഓതുമ്പോ നിസ്കാരം ബാത്തിലാകുന്ന വിധത്തിലുള്ള ശബ്ദമല്ല, നിസ്കാരം ബാത്തിലായി പോകുന്ന വിധത്തിൽ എക്സ്ട്രാ ശബ്ദമുണ്ടാകുന്ന വിധത്തിലുള്ള ശബ്ദവുമല്ല. അതേ സ്ഥാനത്ത് നിസ്കാരത്തിൽ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കരച്ചിലിന്റെ ചെറിയൊരു തേങ്ങല് ഞാൻ നിസ്കാരത്തിൽ ഏറ്റവും പിന്നിലെ സഫിൽ നിൽക്കുന്ന സമയത്ത് പോലും ഇന്നത്തെ പോലെ മൈക്കുള്ള കാലമല്ലല്ലോ, ഇന്നത്തെ പോലെ ഉച്ചഭാഷിണിയുള്ള കാലമല്ലല്ലോ, ഇന്നത്തെ പോലെ പിറകിൽ കേൾക്കാനുള്ള സൗകര്യമുള്ള കാലമല്ലല്ലോ, എന്നിട്ടും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നമ്മളെ പള്ളിയിലെ പോലെ സുബൈന്റെ ജമാഅത്തിന് രക്തസഫായത് കൊണ്ടാണ് ഇതും തെറ്റിദ്ധരിക്കണ്ട, അല്ലെങ്കിൽ പള്ളി നിറയാത്തത് കൊണ്ടാണെന്നും തെറ്റിദ്ധരിക്കണ്ട, സഹാബത്തിന് ജമാഅത്ത് നഷ്ടപ്പെടുത്തിയിട്ട് അങ്ങനെ ഒരു പരിപാടി തന്നെ ഇല്ല.
ധാരാളം അല്ലാഹുവിനെ ഭയന്ന് പേടിച്ച് റബ്ബിന്റെ പാരത്രീക ലോകത്തേക്കുള്ള മടക്കയാത്രയെ കുറിച്ച് ചിന്തിച്ച് കരഞ്ഞു കരഞ്ഞു കണ്ണുനീരൊഴുക്കിയ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഭൂമി ലോകത്ത് പല വിഷയങ്ങളെയും വലിയ ധൈര്യം കാണിച്ചിരുന്നു. ആഖിറത്തിന്റെ വിഷയത്തിലെത്തുമ്പോ ധൈര്യം കാണാനില്ല. എന്റെ ചെറുപ്പക്കാരെ എഴുന്നേറ്റിരുന്നു. ഞാനെന്റെ പ്രസംഗം നിർത്തുന്നു. ദൂരെ നിൽക്കുന്ന മൂമിനീങ്ങളൊക്കെ ഒന്ന് അടുത്തേക്ക് വന്നു. നമുക്ക് റബ്ബിനോട് ദുആ ചെയ്തെന്ന് തിരിയണം. ഇന്നത്തെ രാത്രി ദുആക്ക് വലിയ ഇജാബത്ത് കിട്ടാൻ കാരണമാകുന്ന ഒരു രാത്രിയാണ്. അല്ലാഹ് ഞങ്ങളെ ഈ മജ്ലിസ് നീരങ്ങളിൽ നിന്ന് കബൂലാക്കി തരണേ. അല്ലാഹ് ഓ എന്റെ ഈമാനുള്ള വിശ്വാസികളെ, ഒരു റമദാൻ 27 രാത്രിയിൽ പോലും അല്ലാഹനെ പേടിച്ച് കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിക്കാൻ കഴിയാത്ത എന്നോട് നമ്മളോട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സർ റളിയല്ലാഹു അൻഹു പറയുന്നു, അറിയോ ഖത്താനിയ സുമദാൻ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തെ രണ്ട് കറുത്ത കറിയ കലകൾ ഉണ്ടായിരുന്നു. എങ്ങനെ വന്നതാണെന്നറിയോ? കഹ്റത്തുൽ ബുഖാർ ലോക സിദ്ധാവായ റബ്ബിലേക്കുള്ള മടക്കയാത്രയെ കുറിച്ച് ചിന്തിച്ച് റബ്ബിന്റെ പൊരുത്തം കിട്ടി ഞാനൊന്ന് ജീവിക്കണം എന്ന് ചിന്തിച്ച് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാനായ ഈമാനുള്ള വിശ്വാസികളെ, കരഞ്ഞ് കരഞ്ഞ് മുഖത്ത് കണ്ണിന്റെ ഹൃദയ കണ്ണുനീരൊഴുകിയ ചാലിന്റെ കലാം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് പതിഞ്ഞിരുന്നു കണ്ടു. ഉംറ ടൂർ അടിക്കുന്ന ചെറുപ്പക്കാരന്റെ മജ്ലിസിലുണ്ടോ? ഉംറക്ക് ടൂറായിട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന ഉമ്മമാരന്റെ മജ്ലിസിലുണ്ടോ? എന്റെ ഞാനിങ്ങനെ ചോദിക്കാനുള്ള കാരണം, ഉംറ എന്ന് പറഞ്ഞാലൊക്കെ ഇപ്പൊ ടൂറായി മാറിപ്പോയി. പത്രത്തിലെ പരസ്യം കണ്ടില്ലേ, ഉംറ സിയാറത്ത് ടൂർ പാക്കേജ് എഴുതി വെച്ചേ. ആ നിലക്ക് ഉംറകളൊക്കെ ടൂറായി പോയി. അതുകൊണ്ടല്ലേ കഅബാലയത്തിന്റെ അടുക്കൽ എത്തിയിട്ട് പോലും കഅബത്തിനോട് പോലും ബഹുമാനം കാണിക്കാൻ ചിലർക്ക് കഴിയുന്നില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ചരിത്രത്തിൽ കാണാം, പ്രദക്ഷിണം ചെയ്യുമ്പോ കരയല. ലോകത്തള്ള ഏറ്റവും ആദരിച്ച വീട്, വലിയ ബഹുമാനം നൽകിയ വീട്, ആ വീട്ടിന്റെ മുന്നിൽ എത്തിയിട്ട് സെൽഫി എടുക്കണമെന്നല്ലേ ഇപ്പൊ ചെറുപ്പക്കാര ചിന്ത. അവിടെ എത്തിയിട്ട് കഅബത്തിന്റെ മുന്നിൽ ഇഹ്റാമിന്റെ വേഷത്തിലൊരു ചിത്രം പിടിച്ചിട്ട് ഫേസ്ബുക്കിലെ സ്റ്റാറ്റസ് ആക്കണമെന്നല്ലേ ചിന്ത, വാട്സപ്പിലെ സ്റ്റാറ്റസ് ആക്കണമെന്നല്ലേ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുല്ലോ കഅബാലയത്തിന്റെ മുന്നിലെത്തിയിട്ട് കഅബാലയെ പ്രദക്ഷിണം ചെയ്യുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു കരയാണ്. എന്തിനാ കരയുന്നത്? അല്ലാഹുമ്മ ഇൻ കുന്ത കതബ്തന ഇന്നക ഫീ ശഖവതി വദംബ്. അല്ലാഹ് പാവപ്പെട്ട ഉമറിന്റെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. ഓ റബ്ബേ, നീ അത് മായ്ച്ചു കളഞ്ഞതുകൊണ്ട് നിനക്കൊന്നും വരാനില്ല, നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല. പാവപ്പെട്ട ഉമർ നിന്റെ വീട്ടിന്റെ മുന്നിൽ വന്ന് പ്രദക്ഷിണം ചെയ്യുന്നു. ഉമറിന് ചോദിക്കാനുള്ളത്, റബ്ബേ ഉമറിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ പാപങ്ങളാകുന്ന കറകൾ ഒന്ന് കഴുകി വൃത്തിയാക്കി ഈ വീട്ടിന്റെ പരിസരത്ത് നിന്ന് ഉമറിനെ ഒന്ന് തിരിച്ചേക്കണേ. ഓ വിശ്വാസികളെ, കഅബാലയത്തിന്റെ ബഹുമാനം അറിയുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കഅബാലയത്തിന്റെ അടുക്കൽ എത്തിയപ്പോ കരച്ചില് നിർത്താറില്ല. ഓ വിശ്വാസികളെ, നമ്മളോ കഅബാലയം പോലും സെൽഫിക്ക് വേണ്ടി മാറ്റിവെച്ച് പോയില്ലേ? നിന്റെ സ്റ്റാറ്റസിന് വേണ്ടി മാറ്റിവെച്ച് പോയില്ലേ? ഉംറക്ക് പോകുമ്പോ ഞാൻ ഉംറക്ക് പോവാണെന്ന് സ്റ്റാറ്റസ് എഴുതാനുള്ളതായി ഒരു ടൂറിന്റെ പാക്കേജ് ആക്കിയിട്ട് നീ ഉംറയെ മാറ്റിയില്ലേ? വെറുതെ ആണോ അമീർ തിരിച്ചു വരുമ്പോ വേറൊരു പെണ്ണിന്റെ കൂടെ പോയി എന്ന് പത്രം എഴുതിയത്? ഈമാനില്ലാത്തവൻ ഉംറക്ക് പോയി, ഉംറക്ക് പോകുമ്പോ ഈമാനുമായി പോയില്ല. ഈമാൻ അധികരിപ്പിക്കാൻ ഉംറക്ക് പോയില്ല, മനസ്സ് നന്നാക്കാൻ ഉംറക്ക് പോയില്ല. അവിടെ പോയൊന്ന് ശുദ്ധിയായി തിരിച്ചു വരണമെന്ന് ചിന്തിച്ച് ഉംറക്ക് പോകുന്നവര് കുറഞ്ഞു പോയപ്പോ ഉംറ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഭർത്താവ് വേണ്ട എന്ന് പറയുന്ന പെങ്ങന്മാര് മുസ്ലിം നാമധാരികളുടെ കൂട്ടത്തിൽ തട്ടം ധരിച്ചവരുടെ കൂട്ടത്തിൽ വന്നതിന്റെ കാരണം ഉംറ ടൂർ പാക്കേജ് ആക്കിയതാ. ടൂർ
പ്രകടിക്കാനുള്ളതാക്കിയ അവിടെ പോയിട്ട് തെറ്റ് ചെയ്യുന്നതിന് മടിയില്ലാത്തവരായിട്ട്. കഴിഞ്ഞ മാസം ഏതേ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ മദീനത്തെ റൗദ ശരീഫിന്റെ മുന്നിൽ നിൽക്കുന്നു. ഒരാള് വന്നിട്ട് കൈപിടിച്ച് പറയുന്നു, വല്ലാത്ത വേദനയില്ല, അമീറുമായി തെറ്റിയിട്ട് വന്നതാ. ഞാൻ ചോദിച്ചെന്ത് പറ്റിപ്പോയി? അപ്പൊ ഇയാൾക്ക് പറയാനുള്ളത് എന്താ? റൗദ ശരീഫിന്റെ മുന്നിൽ, അതെ ഹറമിന്റെ മുന്നിൽ ഞാനിങ്ങനെ നടന്നു പോകുന്നു. ഒരാൾ കൈപിടിച്ച് പറയുന്നു, വല്ലാത്തൊരു ലോകത്താ നമ്മളെ ജീവിതം. ഈ മനുഷ്യൻ പറയുന്നു, ഭാര്യയോട് അമീറിന് സംസാരിക്കാൻ വല്ലാത്തൊരു താല്പര്യം, മസാല പറയാൻ വല്ലാത്തൊരു താല്പര്യം. ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് തന്നെ അങ്ങ് വിരിഞ്ഞു. ഞാൻ അയാളെ കൂടെ പിന്നെ പോകണ്ടെന്ന് തീരുമാനിച്ചു. ഈ നിലക്ക് മുസ്ലിമേ ഒമ്രകള് പാക്കേജ് പൂറാക്കി എടുക്കാനിറങ്ങിയപ്പോ അവിടെ പോയിട്ട് തക്കവയില്ലാത്തവരായി പോയില്ലേ? തക്കവ വലിച്ചെറിഞ്ഞവരായി നമ്മൾ നശിച്ചു പോയില്ലേ? മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കഅബാലയം പ്രദക്ഷിണം ചെയ്യുമ്പോ കരഞ്ഞുകൊണ്ട് ചെയ്തുവെന്ന് ചരിത്രം പറയുന്നു. നമ്മൾ സെൽഫി എടുക്കാൻ പോയവരായി പോയി, നമ്മൾ ചിത്രം പിടിക്കാൻ പോയവരായി പോയി, ടൂറടിക്കാൻ പോയവരായി പോയി. അമീർമാര് തന്നെ വളഞ്ഞു പോയാൽ പിന്നെ ഉമ്രക്ക് പോയവരെ കഥ എന്ത് പറയാന്? അല്ലാ ഈ സമുദായത്തെ നീ നന്നാക്കി തരണം റഹ്മാനേ. മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറയുന്നു, കാന യതൂഫു ബിൽ ബൈത് വഹുവ യബ്കീ. കഅബാലയം പ്രദക്ഷിണം ചെയ്യുമ്പോ ലോക സിട്ടാവായ റബ്ബിനു വേണ്ടി ഇബാദത്ത് എടുക്കാൻ ആദ്യമായി നിർമ്മിക്കപ്പെട്ട വീടല്ലേ ഈ വീട്? ഈ വീടിന് അല്ല നൽകിയ ആദരവ് എത്രയാ, അല്ല നൽകിയ ബഹുമാനം എത്രയാ? ഇത് ചിന്തിച്ച് അവിടെ വെച്ച് എന്ത് ചെയ്താലും പുറത്തു കിട്ടുമെന്ന് ചിന്തിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു സ്വർഗത്തിൽ കിടക്കുന്ന മഹാനാണെന്ന് ഉറപ്പുണ്ടായിട്ടും കരഞ്ഞു തൗബ ചെയ്യുന്ന സ്വഭാവം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിരുന്നു. ജനങ്ങളെ, വിശ്വാസികളെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ തഖ്‌വ എന്റെ ജീവിതത്തിൽ ഞാൻ മുറുകെ പിടിക്കണം. നമ്മൾ മുറുകെ പിടിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നിലക്ക് ജീവിച്ച് മരിക്കുന്ന നല്ല സ്വാലിഹീകളുടെ കൂട്ടത്തിൽ നമ്മളെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരു ചെറിയ ചരിത്രം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. വളരെ വിശാലമായ ചരിത്രമാണ്. ഒരു ദിവസം തന്നെ പ്രസംഗിച്ചാൽ ചിലപ്പോ തീരൂല. ചുരുക്കി പറഞ്ഞ് ഞാൻ രണ്ട് പ്രസംഗം അങ്ങ് നിർത്തുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ജീവിച്ചിരുന്നൊരു താബിയായ മനുഷ്യനായിരുന്നു മഹാനായ ഉമയ്യത്ത് ബിൻ അസ്കറു റഹിമഹുള്ളാഹ്. തങ്ങള് സഹാബിയല്ല, പക്ഷേ സഹാബത്തിനെ കണ്ടിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ജീവിതം. മഹാനവർക്ക് ഒരു നല്ല മകനുണ്ടായിരുന്നു, നല്ല തഖ്‌വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന മകൻ. ഓ എന്റെ ഉപ്പമാരെ, ഇതാഗ്രഹിക്കാത്തൊരു ബാപ്പയുമില്ലല്ലോ. മക്കള് മുത്തങ്ങികളാകണമെന്ന് ആശിക്കാത്ത ബാപ്പ എന്റെ മജ്ലിസിലുണ്ടോ? മക്കള് നന്നാകണമെന്ന് ചിന്തിക്കാത്ത ബാപ്പമാരെന്റെ മജ്ലിസിലുണ്ടോ? ഉണ്ടെങ്കിൽ അവരെക്കാൾ നാശം പിടിച്ചവരില്ലയോ? അന്ന് നമ്മൾ അത്തരക്കാരെ കൂട്ടത്തിൽ പെടുത്താതിരിക്കട്ടെ. ചിന്തക്കുറവ് കൊണ്ടായിരിക്കാം, ആലോചനക്കുറവ് കൊണ്ടായിരിക്കാം. പെൺകുട്ടികൾക്ക് മേക്കപ്പിന്റെ സെറ്റ് വാങ്ങിച്ചു കൊടുത്തു, പെൺകുട്ടികൾക്ക് എല്ലാ വസ്തുക്കളും വാങ്ങിച്ചു കൊടുത്തു. ഭംഗി പ്രദർശനത്തിലേക്ക് കോളേജിലേക്കുന്ന ചില ഉപ്പമാരില്ലേ? വയലിന്റെ മജ്ലിസിലവർ മുൻനിരയില്ല, പള്ളിയിലവർ മുൻനിരയില്ല, തൊപ്പിയിടാനവർ മുൻനിരയില്ല, തഖ്‌വയിലവർ മുൻനിരയില്ല. സ്വന്തം മകളെ കോളേജിലേക്കൊന്നു, അതേ അള്ളാന്റെ ദീനിനെ പതിയെ മുൻഗണന നൽകാതെ അവള് ഭംഗി പ്രദർശിപ്പിച്ചിറങ്ങിയാലേ പുതിയ ആപ്പിളിനെ കിട്ടുമെന്ന് ചിന്തിച്ചിട്ടാണോ എന്നറിയില്ല. പെൺകുട്ടികളെ അഴിച്ചുവിടുന്ന ചില ഉപ്പമാരില്ലേ? പെൺകുട്ടികളെ ഭംഗി പ്രദർശനത്തിന് കോളേജിലേക്കുന്ന ചില ഉമ്മമാരില്ലേ? തലമറക്കുമ്പോ തലമറക്കണ്ട മോളെ, അല്പം മുന്നിൽ മുടി കാണിച്ചില്ലെങ്കിൽ ഭംഗി കുറഞ്ഞു പോകുമെന്ന് ഉപദേശിക്കുന്ന ചില വിഡ്ഢികളായ ഉമ്മമാരില്ലേ? പിന്നിട്ടം പറയുന്ന ചില ഉമ്മമാരില്ലേ? മക്കള് നന്നായില്ലെങ്കിലും ഉമ്മ എന്ത് സമ്പാദ്യമാണ്? എന്റെ ജീവിതത്തിലും നിന്റെ ജീവിതത്തിലും ആഹ്റത്തിലേക്ക് പോകുമ്പോ നീ സമ്പാദിച്ചു വെച്ച് വെച്ചത് ഇതാ പറയുന്നത്. ഞാനിപ്പോ വിശദമായി എടുത്തേക്ക് കടക്കുകയല്ല. ങ്ങളെ മകൻ നല്ല തക്കുവയുള്ള മഹനാണ്, വല്ലാതെ തക്കുവ ചെയ്ത് ജീവിച്ച മഹാനാണ്. കിലാബ് റഹിമഹുല്ലാ, ഉമയ്യത്തുബിന്റെ കിലാ
പരസ്പരം തർക്കിച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ മനസ്സിൽ വേദനയാ, അല്ലാ എന്റെ മോനൊന്ന് നന്നായി കിട്ടില്ലേ, ഇവനൊന്ന് വലുതാകുമ്പോ എനിക്ക് ആഹ്റത്തിൽ ഉപകരിച്ചിട്ടില്ലെങ്കിൽ ഇത് ചിന്തിക്കുമ്പോ എന്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞില്ലേ, ഏത് ഉപ്പാന്റെയും കണ്ണിൽ വെള്ളം നിറഞ്ഞില്ലേ, നരകം പറഞ്ഞപ്പോ കണ്ണിൽ വെള്ളം നിറഞ്ഞില്ല, സ്വർഗം പറഞ്ഞപ്പോ കണ്ണിൽ വെള്ളം നിറഞ്ഞില്ല, മക്കള് ചീത്തയായി പോകുമെന്ന് പറയുന്നു, പേടിച്ച് കണ്ണിൽ വെള്ളം നിറച്ച് ദയാ ചെയ്യുന്നു. എന്റെ കണ്ണിലും എന്റെ മകനെ കുറിച്ച് ചിന്തിച്ചപ്പോ വെള്ളം നിറഞ്ഞുപോയി. ചോദിക്കട്ടെ മുസ്ലിമേ, എന്റെ വാപ്പ എത്ര കൊല്ലമായി ഞാനൊന്ന് നന്നാകണമെന്ന് ചിന്തിക്കുന്നു. അല്ലാ ഞങ്ങൾ സർവ്വ മക്കളെയും നീ നന്നാക്കി കൊടുക്കണം റഹ്മാനെ. അവിടത്തേക്ക് ദുനിയാവിലും ആഹ്റത്തിലും സന്തോഷം കിട്ടുന്ന മക്കളാക്കി ഞങ്ങളെല്ലാവരെയും നീ ഉയർത്തണം റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും അവ ഞങ്ങളെ ഉമ്മ വാപ്പമാർക്ക് സന്തോഷം നൽകുന്ന മക്കളാക്കി നീ ഉയർത്തണം റഹ്മാനെ. ഇരിക്കട്ടെ മഹാനായ അതേ ഉമ്മയ്യത്തുമിനൊക്കെ മകൻ നല്ല തക്കവയുള്ളത് കൊണ്ട് തന്നെ വലിയ സ്നേഹമാ വലിയ ആദരവാ. ഈ കിലാബ് ഇങ്ങനെ ഉമയ്യ റഹിമഹുള്ള തങ്ങളും ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോ രണ്ടു സഹാബത്തിനെ കണ്ടുമുട്ടി. നീണ്ട ചരിത്രമാണ് ഞാൻ വിശദീകരിക്കുന്നില്ല, ചുരുക്കി പറഞ്ഞ് നിർത്തുകയാണ്. ലൈനേറ്റ് നിർത്തിയിട്ടേരിയും പ്രസംഗം നീട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. മഹാനവറുകൾ കണ്ടപ്പോ സഹാബത്തിനെ കണ്ടപ്പോ ഉടനെ തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് ദേ ഒന്ന് പറഞ്ഞു തരുമോ? അങ്ങനെയാണല്ലോ താബിഈങ്ങളും മുൻഗാമികളും. ഇപ്പൊ ഉസ്താദ്മാരെ കാണുമ്പോ എന്താ എല്ലാവർക്കും വേണ്ടത്? ഒരു സെൽഫി എടുത്തോട്ടെ ഉസ്താദ് എന്നാ ചോദ്യം. മുമ്പ് കാലങ്ങളിൽ അങ്ങനെയെങ്കിലൊന്നില്ല. മുൻഗാമികൾക്ക് വേണ്ടത് സെൽഫിയല്ല, ഉസ്താദിന്റെ കൂടെ ഇരുന്നിട്ടുള്ള ഒരു ഫോട്ടോയല്ല, ഉസ്താദിന്റെ ചിത്രം പിടിച്ച സ്റ്റാറ്റസ് ആക്കലല്ല. ഇപ്പൊ അങ്ങനെയൊക്കെയാണ് ആളുകളെ ചിന്ത. ഞാനും ചിന്തിക്കുന്നത് അങ്ങനെ തന്നെ, നമ്മളും ചിന്തിക്കുന്നത് അങ്ങനെ തന്നെ. ഒരാളിങ്ങനെ കണ്ടാൽ അയാളെ കൂടെ ഒരു ചിത്രം കിട്ടിയാലോ, സ്റ്റാറ്റസ് ആക്കി വെക്കാലോ, ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാലോ, ഇൻസ്റ്റാഗ്രാമിൽ ഇടാലോ, ആളുകൾ ലൈക്ക് ചെയ്യൂലേ. ചിന്തിച്ചിട്ടല്ലേ നമ്മളെ ചിന്ത. എവിടെ പോയാലും വാലിന് പോയാൽ ചിത്രം പിടിക്കാൻ ആളുകൾ മുന്നിലാണ്. വാലിന് പ്രത്യേകം ക്യാമറ ഉണ്ടായാലോ, പ്രത്യേകം ക്യാമറ എടുക്കാൻ ആളുകൾ ഉണ്ടായാലോ, മൊബൈൽ പിടിക്കാത്തവർ വളരെ കുറവാണ്. ഈ നിലക്ക് മൊബൈലിന് അടിമപ്പെട്ട കാലമല്ലേ നമ്മുടെ കാലം? പക്ഷേ താബിഈകളെ കാലം അങ്ങനെയല്ല. അവർ സഹാബത്തിനെ കാണുമ്പോ പഠിക്കാനുള്ളതാ ചോദിക്കുന്നത്, മനസ്സിലാക്കാനുള്ളതാ ചോദിക്കുന്നത്, അറിയാനുള്ളതാ ചോദിക്കുന്നത്. അവർ ചിത്രം പിടിക്കാനല്ല സമയം ചെലവഴിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് വാലിന് ചെന്നപ്പോ 4 വയസ്സ് 3 വയസ്സ് പ്രായം തോന്നുന്നൊരു കുട്ടി, ആ കുട്ടി എന്റെ അടുക്കൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഒരു സെൽഫി എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഈ നിലക്ക് നമ്മളെ മക്കള് പോലും നമ്മളിൽ നിന്ന് മാതൃകയാക്കി വെച്ചില്ലേ? വിശ്വാസികളെ താബിഈകളെ മാതൃകയാക്കിക്കോ. മഹാനായ കഅബയെ കിലാബ് റഹിമഹുള്ളതുങ്ങള് രണ്ട് സഹാബത്തിനെ കണ്ടുമുട്ടിയപ്പോ ചോദിക്കുന്നു, അഫ്ളലുൽ അഅമാൽ ഏറ്റവും നല്ല അമലി ഒന്ന് പറഞ്ഞു തരൂ. ആ സഹാബത്തിന്റെ മറുപടി, അല്ലാഹുവിന്റെ മാർഗത്തിൽ ജിഹാദാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അന്ന് ആവശ്യമുള്ളത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് ആവശ്യമായ ജിഹാദികൾ പ്രത്യേകമായ സ്ഥലങ്ങളിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ കീഴിൽ പ്രത്യേകമായ ചില ജിഹാദികൾ നടത്തിയിരുന്നു. അതിനുള്ള ആളുകളെ ആയിരുന്നു അന്ന് ആവശ്യം. അതുകൊണ്ട് തന്നെ മഹാനവരുടെ മറുപടി, ആ സഹാബത്തിന്റെ മറുപടി, ജിഹാദാണ്. എങ്ങനെയുള്ള ജിഹാദാണ്? അതേ സ്ഥാനം കിട്ടാനുള്ളതില്ല, എം പി ആകാനുള്ളതില്ല, എം എൽ എ ആകാനുള്ളതില്ല, മന്ത്രിയാകാനുള്ളതില്ല, പിന്നെ ലോകസുദ്ധാവായ റബ്ബിന്റെ തൃപ്തി കിട്ടാനാ, അവന്റെ പൊരുത്തം കിട്ടാനാ, അതിനുവേണ്ടി ജിഹാദിനിറങ്ങാനാ. ഇതങ്ങ് കേട്ടപ്പോ മഹാനായ മഹാനവറുകൾ ചിന്തിച്ചു, എനിക്കും ഒന്ന് യുദ്ധത്തിന് ജിഹാദിനിറങ്ങണം, ഒന്ന് ജിഹാദ് ചെയ്യണം, അള്ളാന്റെ ദീവിന് വേണ്ടി സേവനം ചെയ്യണം. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറയുന്നു, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ എനിക്കും ജിഹാദിനിറങ്ങണം, അവസരം തരണം. എനിക്ക് ജിഹാദിന് അവസരം തരണം എന്ന് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത ചോദ്യം, ബാപ്പ ജീവിച്ചിരിപ്പുണ്ടോ, ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ മോനെ? അപ്പൊ മറുപടി ആവുണ്ട്, എന്നാ പോയി തിരിച്ചു പോയി സമ്മതം പറഞ്ഞിട്ട് വാ. ഇപ്പൊ പിന്നെ ഒക്കെ മാറിപ്പോയി.
ഒരു ബാപ്പനെ കണ്ടപ്പോ ആ ബാപ്പാന്റെ സങ്കടം വീട്ടിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു. അരി സ്വന്തം മകന് അസ്തഗ്ഫിറുല്ലാഹ് അധപതനത്തിന്റെ അങ്ങേയറ്റം. ഒരുപാട് കാലം വീട്ടിൽ ഇരുന്ന് എല്ലാ ചെലവും കൊടുത്ത് വളർത്തിയ ബാപ്പനെ ഇവനിക്ക് പറ്റാത്ത ചില സ്വഭാവം ഉണ്ട് എന്ന് പറഞ്ഞ് ബാപ്പനെ വീട്ടിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു. ഇവനെക്കാൾ നാശം പിടിച്ചവൻ ആരാ? ഏറ്റവും മഫ്ലലായ അമലിനു വേണ്ടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സഹാബത്ത് പറഞ്ഞു കൊടുത്ത അമല് കിട്ടിയപ്പോ മഹാനവറുകൾ പോയിട്ട് ചോദിക്കുന്നു, എനിക്കും ജിഹാദിന് അവസരം തരുമോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ തിരിച്ചുള്ള ചോദ്യം, അല്ല ബാപ്പ ജീവിച്ചിരിപ്പുണ്ടോ? ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? ഹബീബായ അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മാതൃകയാക്കിയ ചോദ്യമാണ് നിങ്ങൾ എന്നിട്ട് തീർത്തിട്ട് ഞാൻ ഇനിയും പറഞ്ഞത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. വെറുതെ ചോദിച്ചതല്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഒരു യമനിൽ നിന്ന് ഒരാൾ വന്ന് ചോദിച്ചില്ലേ, നബിയെ എനിക്കും ജിഹാദിന് ഇറങ്ങാൻ സമ്മതം തരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ബാപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പുണ്ടോ? ആ ഉണ്ട്. അവർ സമ്മതമാണെങ്കിൽ യുദ്ധത്തിന് വരാം, അല്ലെങ്കിൽ ഫർജിയോദി മടങ്ങിപ്പോകണം യമനിലേക്ക്. ഇതാ ഇസ്ലാം എന്ന് പറയുന്നത്. ബാപ്പനെയും ഉമ്മാനെയും ആദരിക്കാത്തൊരു ഇസ്ലാം ഇല്ല. ബാപ്പന്റെയും ഉമ്മാന്റെയും ബഹുമാനം കടിച്ചു കയറിയിട്ട് പിന്നെ മുസ്ലിം പേര് വെച്ച് കളഞ്ഞിട്ട് കാര്യമില്ല. അല്ലാഹു നമ്മുടെ സമുദായത്തെ നന്നാക്കി തരട്ടെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് ബാപ്പാന്റെയും ഉമ്മാന്റെ സമ്മതം വാങ്ങിയിട്ട് വരണം. നീണ്ട ചരിത്രമാണ്, നിങ്ങൾ എഴുന്നേറ്റ് എത്തി പറയാൻ കഴിയില്ല, ഞാൻ നിർത്തുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ തിരിച്ചു പോയി, ബാപ്പനോട് ഉമ്മനോട് സമ്മതം വാങ്ങി, ജിഹാദിന്റെ മഹത്വമൊക്കെ പറഞ്ഞു കൊടുത്ത് കുറേ വയല് പറഞ്ഞ് സമ്മതം വാങ്ങി. മഹാനായ കിലാബ് റഹിമഹുള്ളാഹ് തങ്ങൾ സമ്മതം കിട്ടി, സന്തോഷത്തിൽ തിരിച്ചു വന്നു. പക്ഷേ ഉമയ്യത്ത് അസ്കർ റളിയല്ലാഹു അൻഹു ബാപ്പ വലിയ ടെൻഷനില്ല, കാരണം ഈ ഒരൊറ്റ മോനാ ഖിദ്മത്തിനും സേവനത്തിനൊക്കെ ഉള്ളത്. പ്രായം ചെന്ന രണ്ടാളെയും കൈവിട്ട് പോവല്ലേ? പക്ഷെ വലിയൊരു സൽക്കർമ്മത്തിന് വേണ്ടി ചോദിച്ചിട്ട് ഞാനത് തടഞ്ഞാൻ പറ്റില്ലല്ലോ എന്ന നിലക്ക് സമ്മതം കൊടുത്തു. മഹാനവറുകൾ പോയി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്തേക്ക് ജിഹാദിന് വേണ്ടി പറഞ്ഞയച്ചു, ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞയച്ചു. കൊറേ ദിവസം കഴിഞ്ഞു, പക്ഷേ ബാപ്പക്ക് സഹിക്കുന്നില്ല, ബാപ്പക്ക് വേദന സഹിക്കുന്നില്ല, ടെൻഷൻ ഇങ്ങനെ അധികരിച്ച് വരികയാണ്. അങ്ങനെ ഒരു മരച്ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു പക്ഷി ഇങ്ങനെ പാട്ടുപാടുന്നു, ഇങ്ങനെ ശബ്ദിക്കുന്നത് കേട്ടപ്പോ സ്വന്തം മകന്റെ ആ ജീവിതമൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വന്നു. ആലോചിച്ച് കരഞ്ഞ് കരഞ്ഞ് കണ്ണിന്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ചെറുപ്പക്കാരായ കുട്ടികളോട് ഞാൻ പറയുന്നു, ബാപ്പന്റെ ഉമ്മന്റെ സ്നേഹം നമുക്ക് ഒരിക്കലും ഒരാൾക്കും വയലു പറഞ്ഞുതരാൻ കഴിയില്ല. മഹാനായ നബിയുള്ളാഹി യൂസുഫ് അലൈഹി സ്വലാമിനെ കാണാതെ വന്നപ്പോ ബാപ്പന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയില്ലേ? ആ മകന്റെ സുഗന്ധം ലഭിച്ചപ്പോ ബാപ്പക്ക് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയില്ലേ? ഇതൊരു ബാപ്പാക്കും ഉമ്മാക്കുള്ള സ്നേഹമാണ് മക്കളോട്, അത് പറഞ്ഞു തരാൻ കഴിയില്ല. ബാപ്പയും ഉമ്മയും ചെറുപ്പം ചില കാര്യങ്ങൾ പറയുമ്പോ ഈ കാക്കാക്കൊന്നും അപ്ഡേഷൻ ഇല്ല എന്ന് അറിയുന്ന ചില ആളുകളാണ്. ഇപ്പൊ ചില ചെറുപ്പക്കാർക്ക് ഇങ്ങനെ തോന്നുകയാണ്, ഞങ്ങളെ ന്യൂ ജനറേഷനിൽ നിന്ന് ഉൾക്കൊള്ളാൻ നമ്മളെ ഉപ്പാപ്പാർക്കൊന്നും കഴിയില്ല, നമ്മളെ ഉപ്പാർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല, അവരൊന്നും അപ്ഡേഷൻ ഇല്ലാത്തവരാ, നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻ ഉള്ള ആളുകളാണ്. അവരെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് വേണം, അവരുടെ സ്നേഹത്തിന്റെ അളവ്. അതൊരു മുസ്ലിയാർക്ക് വയലു പറഞ്ഞുതരാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു മാഷക്ക് ക്ലാസ് എടുത്തു തരാൻ കഴിയില്ല. അത്ര ഉന്നതമായ സ്നേഹവും ആദരവുമാണ് അവരെ മനസ്സിൽ നമ്മളോട്. ചിലപ്പോ കരർത്ത് സംസാരിക്കും, അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാ. ചിലപ്പോ വെറുപ്പ് പിടിക്കും, അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാ. അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയാണ് നമുക്ക് വേണ്ടത്. ഇരിക്കട്ടെ, ഞാൻ നീർത്തിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. മഹാനവറുകളെ കണ്ടപ്പോ, പക്ഷിയെ കണ്ടപ്പോ കരഞ്ഞ് കണ്ണിന് കണ്ണുനീരൊക്കി മകനെ ഓർത്തിട്ട് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. നീണ്ട ചരിത്രമാണ്, ഏകദേശം 8 വരി വരുന്നൊരു നീണ്ട പദ്യങ്ങ് ചൊല്ലി ഈ മഹാൻ മകനെ കാണാത്ത ടെൻഷനിൽ ഇങ്ങനെ പദ്യം ചൊല്ലി ഉമയ്യത്ത് ബിൻ അസ്കർ റഹിമഹുള്ളാഹ് തങ്ങള്. അവസാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഇങ്ങനെ പാടുകയാണ്, ഉമർ എടുത്തു വെച്ച പണിയാണല്ലോ, ഉമറങ്ങാനും സമ്മതം കൊടുത്തില്ലായിരുന്നെങ്കിൽ എന്റെ മകൻ എന്നെ കൈവിട്ടു പോകില്ലായിരുന്നു എന്ന നിലക്ക് ഇങ്ങനെ സങ്കടം പാടുന്നത് മഹാനവറുകളെ കുടുംബത്തിൽപ്പെട്ട ഒരാള് കേട്ടപ്പോ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു പോയ ഉമയ്യത്തിന്റെ കൈയും പിടിച്ച് മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൽഖയിലേക്ക് മജ്ലിസിലേക്ക് പോയി.
ഉമറങ്ങാനും സമ്മതം കൊടുത്തില്ലായിരുന്നെങ്കിൽ എന്റെ മകൻ എന്നെ കൈയൊഴിച്ചു പോകില്ലായിരുന്നു എന്ന് പറഞ്ഞ് കരയുന്നു കണ്ണിന് കാഴ്ചയില്ലാത്തൊരു മനുഷ്യൻ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഇതാരാണ്? അപ്പോഴാ അറിഞ്ഞത്, ഇന്നാൽ ഇന്ന സ്ഥലത്ത് യുദ്ധത്തിനേച്ച കിലാബ് എന്ന് പറയുന്ന ആളെ ബാപ്പയാണ്. മകനെ കാണാനുള്ള ആശ കൊണ്ട് കരയാണ്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയതാണ് സംഭവം പറയുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വിശ്രമിക്കാൻ ഒരു റൂം കൊടുക്കുന്ന നീണ്ട ചരിത്രമാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കിലാബ് തങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയതാ യാത്രയാക്കുന്ന ഒരാളെ കട്ടയക്കുന്നു. മഹാനവറുകൾ വധയും മദീനയിലേക്ക് തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോ ബാപ്പ റൂമിൽ ഇരിപ്പുണ്ട്. മഹാനായ കിലാബ് റഹിമഉള്ള തങ്ങളോട് ചോദിച്ചു, ബാപ്പക്ക് ഇങ്ങനെ വലിയ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എങ്ങനെയാണ് ഇത്ര പ്രായം ചെന്ന ഉമ്മാനെയും ബാപ്പാനെയും കൈയൊഴിച്ചു പോകല്? അപ്പോഴാണ് ഈ മോന്റെ മറുപടി. എന്റെ ബാപ്പ കൽപ്പിക്കാതെ ഞാൻ എന്റെ ബാപ്പ ഇഷ്ടപ്പെടുന്ന ഒരു പ്രവർത്തനം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ബാപ്പ വിരോധിക്കാതെ തന്നെ ഞാൻ രാത്രിയിൽ ബാപ്പ പറയാതെ തന്നെ ഞാൻ ബാപ്പ ഇഷ്ടപ്പെടാത്ത പല പ്രവർത്തനങ്ങളും കൈവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ബാപ്പ എന്നെ വെറുക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഇറങ്ങിയത് ഏറ്റവും അഫ്ളലായ ഒരു അമലിനല്ലേ ഉമറേ, എന്റെ ബാപ്പ എന്നെ വെറുക്കൂല. നിലക്ക് ഞാൻ ബാപ്പക്ക് ഗുണം ചെയ്തു കൊടുത്തിട്ടുണ്ട്. മർമ്മഹത്താബുദങ്ങളെ, എന്താ മോനെ നീ ചെയ്ത നീണ്ട ചരിത്രമാണ് മഹാനായ മർമ്മഹത്താബുദിയല്ലോ നിന്നോട് കിലാബുദങ്ങൾ പറയുന്നു. മർമ്മഹത്താബുദങ്ങളെ, ഞാൻ രാത്രിയിൽ ഉറങ്ങാറില്ല. എന്തിന്? രാവിലെ എഴുന്നേൽക്കുമ്പോ എന്റെ ബാപ്പക്ക് പാല് കുടിക്കാൻ വലിയ ഇഷ്ടമാണ്. എന്റെ വീട്ടിൽ ഒരൊറ്റ ഒട്ടകമുണ്ടിരിക്കും. ഞാൻ ആ ഒട്ടകത്തിന്റെ കീഴിലിരിക്കും. ആ ഒട്ടകത്തിന്റെ പാല് നല്ല പാലാകാൻ വേണ്ടി ചെയ്യേണ്ട ചില പ്രവർത്തനങ്ങളുണ്ട്. ഇതുപോലെ നമ്മള് മോര് തൈരാക്കുന്നത് പോലെ, പാല് തൈരാക്കുന്നത് പോലെ, എനിക്കതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയി തരൂല. അങ്ങനെ മുമ്പ് കാലങ്ങളിലൊക്കെ തൈരുണ്ടാക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം മിൽമക്കാർക്കൊക്കെ വിട്ടുകൊടുത്തതുകൊണ്ട് എന്ത് രൂപമെന്ന് എനിക്കറിയില്ല. വിശ്വാസികളെ, അതുപോലെ ഒട്ടകത്തിന്റെ പാല് സൂക്ഷിച്ചെടുക്കുന്ന പരിപാടി, ഈ പരിപാടിക്ക് വേണ്ടി ഞാൻ രാത്രി ഉറക്കൊഴിയും. സുബഹിന്റെ സമയം വരെ അതിന് തണുപ്പിച്ചു കൊടുക്കും. നല്ല തണുത്ത പാല് കുടിക്കാൻ ബാപ്പക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ ആ പാല് ബാപ്പക്കൊന്ന് കൊണ്ടുകൊടുക്കുമ്പോ ബാപ്പാന്റെ മുഖത്തുള്ള സന്തോഷം അതെത്രയാണ്! അത് കാണുമ്പോ എന്റെ കണ്ണ് വെള്ളം നിറയും. അതുപോലൊരു പാലുമായി നീ വരണം. നീണ്ട ചരിത്രമാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ബാപ്പക്കും ഉമ്മക്കും ഗുണം ചെയ്യാൻ പഠിപ്പിക്കുകയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ പാലുമായി വന്നു മഹാനായ കിലാബ് റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബാപ്പന്റെ അടുക്കലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നു, നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ദുനിയാവിൽ? അപ്പൊ ഈ ബാപ്പന്റെ മറുപടി, എനിക്കൊരാഗ്രഹമില്ല ഉമറേ, എന്റെ ആഗ്രഹം മരിക്കുമ്പോ ഈമാനോടെ മരിക്കണം, ഈമാനോടെ മരിക്കണം. ഇതല്ലാത്തൊരാഗ്രഹവും എനിക്ക് പറയാനില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, അല്ലാഹുവിനെ മുൻനിർത്തിയിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ആഗ്രഹം പറയാനുണ്ടോ? അപ്പോഴും ഈ താപിയായ മനുഷ്യന്റെ മറുപടി, ഇല്ല ഉമറേ, ഒരാഗ്രഹവും പറയാനില്ല. എന്റെ ആഗ്രഹം എനിക്ക് ഈമാനോടെ മരിക്കണം. വിശ്വാസികളെ, ഈ സദസ്സിൽ എനിക്ക് എന്തെങ്കിലും കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, എനിക്ക് കറാമത്തിന് എന്തെങ്കിലും ഒരു അംശം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സങ്കല്പിച്ചോളൂ, എനിക്കൊരു കറാമത്തുമില്ല. ഞാൻ നിങ്ങളോട് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചാൽ എന്തൊക്കെ പറയാനുണ്ട്? നമുക്ക് മരിക്കുമ്പോഴേക്ക് മക്കൾക്കൊരു വീട് വേണം, നല്ല ജോലി വേണം, നൂറുകണക്കിന് ആഗ്രഹം പറയാനില്ലേ? മഹാനവർക്കറിയാം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം. പക്ഷേ ഒന്നും പറയാനില്ല, ഈമാനോടെ മരിക്കണം ഉമറേ, അതിനെന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ റെഡിയാ. ഈ ബാപ്പ പറഞ്ഞപ്പോ പിന്നെ അടുത്ത ചോദ്യം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്, എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് മരണം നന്നാല്ലതാകണം, ഇതല്ലാത്തൊരു ചിന്തയില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ദുന്യാവിൽ ആഗ്രഹമുള്ള ഒരു ആഗ്രഹവും മരിക്കുമ്പോ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതല്ല, ദുന്യാവിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് പറയോ? അപ്പോഴാണ് മഹാനവറുകളെ മറുപടി, എന്റെ മകൻ കിലാബിനെ ഒന്ന് കെട്ടിപ്പിടിക്കണം. ആ മകനെ ഒന്ന് കെട്ടിപ്പിടിച്ചവന്റെ സുഗന്ധം അനുഭവിച്ചിരിക്കുന്ന ഞാൻ അത്ര ഇഷ്ടപ്പെട്ട മോനാണ്.
ഇത് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇന്ദ കണ്ണിൽ നിന്ന് വെള്ളം നിറഞ്ഞു പോയി. മകനെ വിളിച്ചു, പക്ഷേ ബാപ്പ അറിയില്ല മകൻ എവിടെയുണ്ട്. മകനോട് പറഞ്ഞു, മോനെ നിന്റെ കയ്യിലുള്ള പാല് ബാപ്പന്റെ കയ്യിലേക്ക് കൊടുക്കണം. ആ പാല് കയ്യിലേക്ക് കൊടുത്തു. പാലങ്ങ് കയ്യിൽ പിടിച്ചിട്ടങ്ങ് കുടിക്കാൻ തുടങ്ങിയപ്പോ ഈ ബാപ്പ വിളിച്ചു പറയുന്നു, അതെ ഇതെന്റെ മോന്റെ പാല്, ഇത്ര നല്ല ഭംഗിയിലെ പാല് ഒരു ഉമറിനും കഴിയില്ല. ഇതെന്റെ മകന്റെ കൈ സ്പർശിച്ച പാലാണ്, അവന്റെ നല്ല പരിമളം എനിക്ക് കിട്ടിപ്പോയി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബാപ്പനെയും മകനെയും അങ്ങ് അടുപ്പിച്ച് നിർത്തി കൂട്ടി അങ്ങ് ചേർത്ത് പിടിച്ചു കൊടുത്തിട്ട് പറയുന്നു, ജിഹാദ് ചെയ്തിട്ടല്ല നിന്റെ സ്വർഗം, നിന്റെ സ്വർഗം ഈ ബാപ്പന്റെ കാലിന്റെ അടിയില. അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് ബാപ്പന്റെയും ഉമ്മന്റെയും പൊരുത്തം വാങ്ങവനെ ജിഹാദ് എന്നിട്ടാകാം. വിശ്വാസികളെ, ഇതാണ് ഇസ്ലാമിന് ബാപ്പക്കും ഉമ്മക്കുമുള്ള സ്ഥാനം. ബാപ്പനാദരിക്കണം, ഉമ്മനാദരിക്കണം, അവരെ പൊരുത്തം വാങ്ങി ജീവിക്കണം. ഇതാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം. അല്ലാഹ് ആ നിലക്ക് ജീവിക്കുന്ന നല്ല മക്കളാക്കി നീ ഞങ്ങളെ ഉയർത്തിത്തരണേ അല്ലാഹ്. ഞാനിവിടെ പ്രസംഗിക്കുമ്പോ ചിലര ഉമ്മമാര് കബറില്ല, ചിലര ബാപ്പമാര് കബറില്ല, പലതും മനസ്സിൽ ചിന്തിച്ച് അവരോട് ചെയ്തു കൊടുക്കാൻ കഴിയാത്തതും ചെയ്തു കൊടുത്തതൊക്കെ ചിന്തിച്ച് കണ്ണില് വെള്ളം നിറച്ച ഉപ്പമാര് ധാരാളം ഉമ്മമാര്. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഉമ്മാമമാരും പാപ്പമാരും ചിലരുടെ ഉമ്മമാരും ബാപ്പമാരും നീ കബറിടം സ്വർഗമാക്കണയല്ലോ. ഇന്നത്തെ രാത്രിയുടെ വർക്കത്തുകൊണ്ട് അവരുടെ കബറിടം നീ വിശാലമാക്കണയല്ലോ. ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ ബാപ്പമാർക്ക് നീ ദീർഘായുസ് നൽകണയല്ലോ, ആഫിയത്ത് നൽകണയല്ലോ, തഖ്വനേറ്റി കൊടുക്കണയല്ലോ. അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകുന്ന നല്ല മക്കളാക്കി നീ ഞങ്ങളെ ഉയർത്തണയല്ലോ. റബ്ബേ, ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് വല്ലാഖിബത്തുലിൽ മുത്തഖീ, അവസാനം നന്നായി മരിക്കുന്നവർക്കാണെന്ന് നിന്റെ ഖുർആൻ. ഇന്നത്തെ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളോദിയ യാസീരിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹ് ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണം റഹ്മാനെ, ഞങ്ങളെ അവസാനം നീ നന്നാക്കി തരണം റഹ്മാനെ. ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തിക്കളയരുത് റഹ്മാനെ. ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തിക്കളയരുത് റഹ്മാനെ. ഞങ്ങളെ മക്കളോ, ഞങ്ങളെ ബാപ്പമാരോ, കൂട്ടുകാരോ, സഹപാഠികളോ, സഹചാരികളോ, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തുൻ നുഖ്റാ, മണ്ണിൽ നിന്ന് പടച്ച റബ്ബ് നിന്നെ മണ്ണിലേക്ക് മടക്കിയത് പറഞ്ഞു. സ്വന്തം മക്കള് ഞങ്ങളെ ശരീരത്തിൽ മണ്ണ് വാരിയിടുന്നൊരു സമയമുണ്ട്, സ്വന്തം കൂട്ടുകാര് ഞങ്ങളെ കൈയൊഴിക്കുന്നൊരു സമയമുണ്ട്, നേതാക്കള് ഞങ്ങളെ കൈയൊഴിക്കുന്നൊരു സമയമുണ്ട്, അനുയായികള് ഞങ്ങളെ കൈയൊഴിക്കുന്നൊരു സമയമുണ്ട്, ഉമ്മമാര് ഞങ്ങളെ കൈയൊഴിക്കുന്നൊരു സമയമുണ്ട്. അല്ലാ നീ തുണയാകണയല്ലോ, ഞങ്ങളെ കബറിൽ നീ സ്വർഗം തുറക്കണയല്ലോ, നീ വിശാലത നൽകണയല്ലോ, നിന്റെ പൊരുത്തം ലഭിക്കുന്ന നല്ല മുത്തഖികളിൽ നീ ഞങ്ങളെ പെടുത്തണയല്ലോ. അതിന് കാരണമാകുന്ന ഒരു മജ്ലിസായി ഞങ്ങളെ ഈ മജ്ലിസിനെ നീ മാറ്റി തരണയല്ലോ, സർവ മജ്ലിസുകളെയും നീ മാറ്റി തരണയല്ലോ. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്ത് പിരിയണം, അല്ലാഹ് ഞങ്ങളുടെ മജ്ലിസ് നല്ല മജ്ലിസായി നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കി തരണം റഹ്മാനെ. ഈമാനുള്ള വിശ്വാസികളെ നല്ല മനസ്സോടെ നമുക്ക് ആമീൻ പറയണം. ഒരു മൂന്ന് നരിയത്ത് സലാത്ത് ചൊല്ലിച്ചാൽ നമുക്ക് ദ്വാരക്കാം. ഇനി എഴുതേണ്ട ദുആ നടത്തി നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂല. എല്ലാവർക്കും അത്താഴൊക്കെ കഴിക്കാൻ വേണ്ടി വീട്ടിലെത്തി എത്രയും പെട്ടെന്ന് തിരിച്ചെത്തണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇനിയും നീട്ടിക്കൊണ്ടുപോയി ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ചെറിയൊരു ദുആ നടത്തി നമുക്ക് പിരിയാ. നരിയത്ത് സലാത്ത് എന്ന് പറയുന്നത് വലിയ ഇജാബത്തിന് കാരണമാകുന്ന ഒരു സലാത്താണ്. നല്ല മനസ്സോടെ ഒരു മൂന്ന് നരിയത്ത് സലാത്ത് നമുക്ക് ചൊല്ലി ഇൻഷാഅല്ലാഹ് അല്ലാഹുവിലേക്ക് കൈയുയർത്തി നമുക്ക് ദ്വാരക്കണം. ഈ മജ്ലിസിൽ നിന്ന് പിരിയുമ്പോഴേക്ക് നമ്മളെ മനസ്സ് ഒന്ന് കഴുകി
ഹൃദയമാക്കി ശുദ്ധീകരിച്ചൊന്ന് മടങ്ങണം. അല്ലാഹു നമ്മുടെ മനസ്സ് നല്ല ശുദ്ധിയുള്ള ഹൃദയമാക്കി തിരിച്ചു പോകാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും തന്നനുഗ്രഹിക്കട്ടെ. എല്ലാവരും ചെല്ലണം നല്ല മനസ്സോടെ ഒരു മൂന്ന് നരിയത്ത് സലാത്ത്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില وايد وتنال به الرواي استاذ قلم امام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بيدد كل معلوم لك സ്ത്രീകളെ ഭാഗത്ത് ബക്കറ്റ് വരുമ്പോ നല്ല സംഭാവന കൊടുക്കണമെന്ന് നേരത്തെ എഴുതിട്ടുണ്ട്. ഞാൻ പ്രസംഗത്ത് പറയാൻ മറന്നുപോയി. നല്ല സംഭാവന കൊടുക്കണം. ഒരു രണ്ട് നാരി സലാത്ത് കൂടി. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ തമ്മ അലാ സയ്യിദിന മുഹമ്മദിൽ ലദി തൻഹല്ലു ബിഹിൽ ഉഖദ വതംഫരിജു ബിഹിൽ ഖുറബ വതുഖലാ ബിഹിൽ ഹവായിജ് വതുനാലി ബിഹിൽ റവായി. ഓർക്കേ استسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بيدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتقضى به الحوائج وتنال به الرغائب وسن القواتم. ويستسقى الغمام بوجهه الكريم وعلى وصحبه في كل لمحة ونفس بيدد كل معلوم لك. الله نغل اي مجلس نغل لنني قبولك ترم رحمانه. نل من سوڑ آمين برينو ഒരു കുറച്ച് സലാത്ത് കൂടി ചെല്ലണം. ചെല്ലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം സംഘാടകർക്ക് ചെയ്തു കൊടുക്കണം. ഇങ്ങനെ വലിയ ചെലവുണ്ടാവും. ഒരു ദിവസം കഴിഞ്ഞ് നോക്കണമെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോഴേക്ക് സംഘാടകർ കടക്കാരായി പോയാൻ പറ്റൂല. പിന്നെ നമ്മളെ കൊടുതീന്റെ കടുപ്പ് കൊണ്ട് അടുത്ത വർഷം ഒരു ദിവസം നടത്താനുള്ള കുറച്ച് പൈസ എങ്കിലും ഒരു കയ്യിൽ വേണം. എന്നാലേ അവർക്കൊരു ധൈര്യം കിട്ടും. ഉറൂസ് എന്ന് പറഞ്ഞാൽ മഹാന്മാരെ സ്നേഹിച്ച് ഒരുമിച്ച് കൂടിയവരല്ലേ. നമ്മൾ അല്ലാഹുവിനോടൊപ്പം സ്വർഗത്തിലും നമ്മൾ ഒരുമിച്ച് കൂടിത്തരട്ടെ. അപ്പം നല്ല മനസ്സോടെ കൊടുക്കണം. എടുത്തു കഴിയാൻ അറിയാതെ ആഹാരം ചിന്തിച്ചു കൊടുക്കുക. അപ്പൊ അല്ലാഹു തരും. നല്ല രാത്രിയാ. ഇന്നത്തെ സദഖക്കും തുല്യ ബഹുമാനമുണ്ടാവും. നല്ല മനസ്സോടെ സലാത്തിയല്ല ചെല്ലുന്ന സമയത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം സംഘാടകർക്ക് കൊടുക്കുക. എന്നിട്ട് ഇൻഷാല്ലാ നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ ഇരുന്നിക്കുമ്പോൾ നമുക്ക് വേറെ നിങ്ങൾ പിരിയാൻ ശാലം. അല്ലാഹു തആല നമ്മളെ സദസ് കബൂൽ ചെയ്യട്ടെ. എല്ലാവരും കഴിയുന്ന സഹായം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. കുറേ ആളുകൾ ഉപ്പാരി മരിച്ചു വരുന്നുണ്ട്, ഉമ്മാരി മരിച്ചു വരുന്നുണ്ട്, ഉപ്പാപ്പാരി മരിച്ചു വരുന്നുണ്ട്, ഉമ്മാമാര് മരിച്ചു വരുന്നുണ്ട്. ഇന്നത്തെ രാത്രി എന്ന് പറയുന്നത് അവരൊക്കെ ഖബറിൽ നമ്മളിൽ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു രാത്രിയാ. അതുകൊണ്ട് എല്ലാവരും ഒരു 11 ഇസ്തിഗ്ഫാർ. അസ്തഗ്ഫിറുല്ലാഹല്ലദീ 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 അസ്തഗ്ഫിറുല്ലാഹല്ലദീ. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്റും കുറച്ച് ചൊല്ലി നമുക്ക് അങ്ങ് ദ്വാരക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദ യുവാഫി നിഅമഹു വകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലം വബാരിക് അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മൗലാന മുഹമ്മദ്. അല്ലാഹ് ഞങ്ങൾ ചൊല്ലിയ സലാത്ത് നിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഒന്നുകൂടി തങ്ങളെ മഹനീയ ഹളത്തിൽ നീ എത്തിക്കണം റഹ്മാനെ.
ഞങ്ങളെയും നീ മദീനയിൽ എത്തിക്കണം റഹ്മാനെ. മദീന കാണാതെ നീ ഞങ്ങളെ മരിപ്പിക്കരുത് റഹ്മാനെ. ഞങ്ങൾക്ക് നീ അതിനുള്ള തൗഫീഖ് ധാരാളം മേറ്റിത്തരണം റഹ്മാനെ. അതിന്റെ വഴികൾ നീ എളുപ്പമാക്കി തരണം റഹ്മാനെ. ഹജ്ജിന് കാത്തു നിൽക്കുന്ന മുഅ്മിനീകളുണ്ട്, അല്ലാ നീ എളുപ്പമാക്കണം റഹ്മാനെ, നീ എളുപ്പമാക്കണം റഹ്മാനെ. അല്ലാ ഉംറക്ക് വലിയ ഭാഗ്യം കിട്ടണമെന്ന് വിചാരിച്ച് കൊടുക്കാനും കാശ് ഇങ്ങനെ ഒരുമിപ്പിച്ച് ഒരുമിപ്പിച്ച് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അങ്ങ് അറ്റത്തെത്തിയിട്ടുണ്ട്. ആയില്ല എന്ന് വിചാരിച്ചിട്ട് ആരോഗ്യം കൊണ്ട് കഴിയുന്നില്ല, പലതും കൊണ്ട് കഴിയില്ല എന്ന് വിചാരിച്ച് വെപ്രാളത്തോടെ വിളിച്ച് പ്രായം ചെയ്യുന്ന ചില ആളുകൾ ഇരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാ നീ തൗഫീഖ് നൽകണം റഹ്മാനെ, അല്ലാ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. നിന്റെ ഹബീബിന്റെ ചാരത്ത് പോയി അവിടെ തന്നെ അടങ്ങാനുള്ള തൗഫീഖ് തരണം റഹ്മാനെ. മദീനയിൽ അടങ്ങും തൗഫീഖ് തരണം റഹ്മാനെ. നിന്റെ ഹബീബിന്റെ സ്വർഗം നോക്കി കിടക്കാനുള്ള തൗഫീഖ് തരണം റഹ്മാനെ. നീ ഞങ്ങൾക്കത് കണക്കാക്കിയില്ലെങ്കിലും നല്ലൊരു സമയം നല്ലവരും നല്ലതുമായി ബന്ധപ്പെടുന്നതിനിടയിൽ ഒരു നല്ല മരണം നീ തന്നനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹ് ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തരുത് റഹ്മാനെ. ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തരുത് റഹ്മാനെ. ചെറുതോ വലുതോ ആയ എന്ത് തെറ്റ് സംഭവിച്ചു പോയെങ്കിലും നീ അർഹമുർ റഹീമീനല്ലേ. ഇന്നത്തെ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് പാവപ്പെട്ട അടിമകളായ ഞങ്ങൾ നിന്റെ മഹാന്മാരായ സ്വാലിഹികൾ ഒരുമിച്ച് കൂടി സ്നേഹിച്ച് ഒരുമിച്ച് കൂടിയവരാ. ഞങ്ങളുടെ ദോഷങ്ങൾ മുഴുവനും കഴുകി വൃത്തിയാക്കി നീ തിരിച്ചേക്കണം റഹ്മാനെ. അല്ലാഹ് ഇനിയെങ്കിലും നിസ്കാരം കലാക്കാതെ ജീവിക്കാനുള്ള തൗഫീഖ് തരണം റഹ്മാനെ. നിസ്കാരം കലാക്കുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തിക്കളയരുത് റഹ്മാനെ. നിസ്കാരത്തിന്റെ മൂല്യത്തെക്കുറിച്ച് ബോധമുള്ളവരിൽ നീ ഞങ്ങളെ പെടുത്തണം റഹ്മാനെ. അല്ലാഹ് നല്ലൊരു ജീവിതം നീ ഓശാരം തരണം റഹ്മാനെ. നല്ലൊരു ജീവിതം നീ ഓശാരം തരണം റഹ്മാനെ. ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തിക്കളയരുത് റഹ്മാനെ. ഈമാനില്ലാതെ ജീവിച്ച് അവർ നശിച്ചു പോകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തിക്കളയരുത് റഹ്മാനെ. ഞങ്ങളെ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് ആഹ്റത്തിൽ വലിയ ഫലം നൽകണം റഹ്മാനെ. അല്ലാ ഞങ്ങളെ വയലുകളൊന്നും ദുന്യാവിൻ്റെ വയലാക്കരുത് റഹ്മാനെ. ദുന്യാവിന് വേണ്ടി പ്രസംഗിക്കുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തരുത് റഹ്മാനെ. അല്ലാഹ് ആഹ്റത്തിനു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളായി ഞങ്ങളെ പ്രവർത്തനങ്ങളൊക്കെ നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഞങ്ങളെ ഈ മജ്ലിസ് നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഞങ്ങളെ സർവ മജ്ലിസും നീ കബൂൽ ചെയ്യണം റഹ്മാനെ. അല്ലാഹ് ഞങ്ങൾക്ക് അതിൻ്റെ ഹബീബിൻ്റെ കൊടുക്കിയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് തരണം റഹ്മാനെ. ക്യാൻസർ രോഗം കൊണ്ട് വിഷമം പറഞ്ഞു വേർക്കാൻ പറഞ്ഞവർ, അല്ലാഹ് ഇന്നത്തെ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ അല്ലാഹ്, നീ ശിഫ നൽകണേ അല്ലാഹ്. കിഡ്നി ഇല്ലാതെ വിഷമിച്ചത് ഏർക്കാൻ പറഞ്ഞവർ, അല്ലാഹ് നീ ശിഫ നൽകണേ അല്ലാഹ്. ഞങ്ങളെ നീ കിഡ്നി ഇല്ലാത്തവരാക്കരുതല്ലാ. ക്യാൻസർ രോഗം തന്നു പരീക്ഷിക്കരുതല്ലാ. ട്യൂമർ തന്നു പരീക്ഷിക്കരുതല്ലാ. അത്ര ഒരു രോഗം തന്നു പരീക്ഷിക്കരുതേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം നീ ഇസ്സത്തിൽ ജീവിപ്പിക്കണേ അല്ലാ, ഇസ്സത്തിൽ ജീവിപ്പിക്കണേ അല്ലാ. ആര മുന്നിലും ഒരാവശ്യത്തിനും കൈനീട്ടി യാചിക്കുന്ന ഒരു ഗതികേട് നീ ഞങ്ങളെ ജീവിതത്തിൽ തരരുതേ അല്ലാ. യാ റബ്ബനാ ഐസനാ ബിഇസ്സതിക യാ അസീസ്, أعزنا بعزتك يا عزيز يا عزيز، أعزنا بعزتك يا عزيز، وانصرنا بنصرتك يا ناصر، وانصرنا بنصرتك يا ناصر، واحفظنا بحفظك يا حفيظ، واحفظنا بحفظك يا حفيظ، واحفظنا بحفظك يا حفيظ. الله ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ ബാപ്പമാരോടൊപ്പം ഭാര്യ മക്കളോടൊപ്പം കുടുംബങ്ങളോടൊപ്പം നിന്റെ ഹബീബിന്റെ കൊടുക്കിയിൽ സ്വർഗത്തിൽ ഒരുമിപ്പിച്ച് നീ ഞങ്ങളെ സന്തോഷിപ്പിക്കണേ അല്ലാ. അർശിന്റെ തണലിൽ തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾ മരിച്ചുപോയവരൊക്കെ പേരിൽ ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്രിയല്ലേ, അസ്തഗ്ഫിറുല്ലാഹ് അലദീം എന്ന ദിക്രിയല്ലേ, സലാത്തി അല്ലേ അല്ലാ, അവരൊക്കെ ഖബറിൽ അതിന്റെ കാരണം നീ സ്വർഗം നൽകണേ അല്ലാ, നീ പ്രകാശം നൽകണേ അല്ലാ. ഞങ്ങളെ ഖബറിലും പ്രകാശം കിട്ടാൻ നീ അത് കാരണമാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. അല്ലാഹ് ജോലിയില്ലാതെ വിഷമിച്ച് കേൾക്കാൻ പറഞ്ഞവർ, നീ ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ. ഇപ്പൊ വരുന്ന വഴിയിൽ കാസർഗോഡിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ജോലി എളുപ്പാൻ വേണ്ടി കേൾക്കാൻ പറഞ്ഞു, അല്ലാ നീ ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ. മക്കളില്ലാതെ ഇന്നലെ കുറ്റിയാടി സിറാജിൽ ഉദയം ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് വിഷമത്തോടെ കേൾക്കണം തോന്നി, അല്ലാ നീ ഖൈറായ മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാ ഞങ്ങളെ ഉള്ള മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. അല്ലാ അതിനുള്ള വഴികൾ നീ എളുപ്പമാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ല. പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ പോലെയുള്ള മുതാലിമികൾക്ക് നീ പഠനത്തിൽ പുരോഗതി തരണേ അല്ല. പഠനത്തിൽ ശ്രദ്ധ പുലർത്താനുള്ള ബുദ്ധി തരണേ അല്ല. അതിനുള്ള തൗഫീഖ് തരണേ അല്ല. ഇൽമിനെ ഏറ്റിത്തരണേ അല്ല. തഖ്‌വനെ ഏറ്റിത്തരണേ അല്ല. ആഫിയത്തിനെ ഏറ്റിത്തരണേ അല്ല. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം, വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം, വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈമാനുള്ള മുഅ്മിനീങ്ങളെ, വയത് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ ഒന്ന് നന്നാകണം എന്ന് വിചാരിച്ചിട്ടല്ല ഇന്നത്തെ രാത്രിയിൽ ഇത്രയും പ്രയാസപ്പെട്ട് ഇവിടെ വന്നത്. നിങ്ങളൊക്കെ ദ്വാ കിട്ടിയിട്ട് ഞാനൊന്നും നന്നാകുമെന്ന് വിചാരിച്ചിട്ടാണ്. ഒക്കെ നല്ല മനസ്സോടൊന്ന് നന്നാകാൻ ദ്വാരക്കണം. അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ പൊരുത്തപ്പെട്ട അടിമകളെ കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്ത് മോശത്തര നമ്മളിലുണ്ടെങ്കിലും അള്ളാഹു ആരെ മുന്നിലും വഷളാക്കാതെ നമുക്ക് തന്നെ സ്വന്തം നന്നാകാനുള്ളൊരു ബുദ്ധിയും അതിനുള്ള വകതിരിവും അള്ളാഹു തന്നെ അനുഗ്രഹിക്കട്ടെ. ദ്വാകളിൽ എപ്പോഴും പെടുത്തണമെന്ന വസീയത്തോടെ പ്രസംഗത്തിലോ അല്ലാതെയോ ഇഷ്ടപ്പെടാം.
പൊരുത്തപ്പെടാത്ത വാക്കുകളോ പ്രവർത്തനങ്ങളോ വന്നുപോയെങ്കിൽ പൊരുത്തപ്പെടണമെന്ന വസീയത്തോടെ പരിപാടി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കാണാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്ത സി മീഡിയ അല്ലേ, ലൈവിന്റെ പ്രവർത്തകന്മാരടക്കം ഇതിനുവേണ്ടി ഓടി നടന്ന ചെറുപ്പക്കാര്, കുട്ടികൾ, സംഘാടകർ, കമ്മിറ്റി ഭാരവാഹികൾ, ഉറൂസ് കമ്മിറ്റിക്കാര്, അല്ലാ എല്ലാവർക്കും നീ ഖൈർ ചൊല്ലിക്കൊടുക്കണം റഹ്മാനെ, ഞങ്ങൾക്കും നീ ഖൈർ ചെയ്യണം റഹ്മാനെ. വിദേശ രാജ്യത്ത് നിന്നൊക്കെ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ദുആ പ്രതീക്ഷിച്ചവർ, വരുന്ന വഴിയിൽ ദുആക്കണമെന്ന് വിളിച്ചു പറഞ്ഞവർ, മെസ്സേജ് ചെയ്തവർ, അല്ലാ എല്ലാവർക്കും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നീ കാവൽ നൽകണം റഹ്മാനെ. വിദേശ രാജ്യങ്ങളൊക്കെ പല നിയമക്കുരുക്കുകൾ കൊണ്ടും വിഷമിച്ച് ദുആക്കാൻ പറഞ്ഞവരുണ്ട്, അല്ലാ നീ ഖൈറിൻ്റെ കവാടം തുറന്നു കൊടുക്കണം റഹ്മാനെ. നിന്റെ ദീനിനെ നീ ഇസ്സത്ത് നിലനിർത്തി തരണം റഹ്മാനെ. ദുആ വസിയ്യത്തോടെ വാഖിറ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.